ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദിനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം येन भूतले स्वयं रूपकथामह्यं तदाति सभान्तिकं वन्देऽहं श्रीगुरुयुतपथकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं सागरजातं सहनरघुनाथानितं तं सजीवं सादैवं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहनललिता श्रीविशाखानीं तं हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतिनां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वदेवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे. हरे कृष्ण प्रभादी की जय गुरुदेव की जय अनंत कोटि वैष्णव भक्त की जय. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇന്ദ്രദേവ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ വീഡിയോ ഓൺ കാണാറില്ലല്ലോ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജിനെ ഇടയ്ക്കിട്ട് കാണാറില്ല. അന്വേഷിക്കാറില്ലെന്ന് പറയാം. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. ഞാൻ അത് കാരണോണ്ടല്ല അന്വേഷിച്ചത് മാതാജിനെ. ഒരാളെ മാത്രമേ അറിയത്തുള്ളൂ. എല്ലാരും ഭഗവാൻ എല്ലാരും ഭഗവാന്റെ ഭാഗങ്ങളാ. പ്രഭുജി എല്ലാരെയും അറിയുന്നുണ്ട്, ഭഗവാനും അറിയുന്നുണ്ട്. എല്ലാവരും ഭഗവാന്റെ ഭാഗങ്ങളല്ലേ. ഭഗവാൻ അറിയാം, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അതെ അതെ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. വളരെ നന്ദി പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ നമ്മൾ ഇന്നലെ നിർത്തിയത് ഋഷഭദേവന്റെ ഇതോടത്തോളല്ലേ നിർത്തിയത്? അല്ലെങ്കിൽ ഋഷഭദേവന്റെ പറഞ്ഞിട്ട് നിർത്തി. പറയുന്നിട്ട് നിർത്തി അല്ലേ? ഇനി ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന വാക്കുകൾ തൊട്ട് തുടങ്ങണം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇപ്പൊ 3rd ലെവലായി. അപ്പൊ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യാം. അത്ര എമർജൻസി ഉള്ളവർ ഓഫ് ചെയ്ത് വെക്കാം. അത് ഞാൻ പലപ്പോഴും പറയാറുള്ളതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓൺ ചെയ്ത് വെക്കുമ്പോൾ തന്നെയാണ് നമ്മൾ ഇന്ററാക്ഷൻ വരുന്നത് തന്നെ. അല്ലെങ്കിൽ നമുക്ക് ആൾക്കാരെ അറിയുന്നില്ലല്ലോ. അപ്പൊ മാതാജിനെ കണ്ട് പരിചയമാകുമ്പോൾ മാതാജിനോട് നമ്മൾ ചോദിക്കും. അത് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെ. അതേപോലെ തന്നെ ക്ലാസ്സിലും കുറച്ച് കോൺസെൻട്രേഷൻ കിട്ടും. അപ്പൊ നമുക്ക് അതിനോട് ഇൻട്രസ്റ്റ് പതുക്കെ വന്നു തുടങ്ങും. നമ്മളിപ്പോ ക്ലാസ് സിമ്പിൾ ആയിട്ട് നിങ്ങൾ നോക്കിക്കോ, നമ്മൾ എപ്പോഴും ഓഫ് ചെയ്ത് ഈ കണ്ടുകൊണ്ടിരുന്ന കുറച്ച് ആളെയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പിന്നെ അത് പ്രശ്നമില്ല, നമ്മൾ വേറെ സൈഡിലേക്ക് ശ്രദ്ധ പോകും. ലാസ്റ്റ് പിന്നെ ക്ലാസ് തന്നെ ഡ്രോപ്പ് ആക്കും. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാനാണ് ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് അമ്പലത്തിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവര് മാക്സിമം വീഡിയോ ഓൺ ചെയ്ത് വെക്കുക. അതിന്റെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ആത്മീയ ലെവലിലും ഉണ്ട് കാര്യങ്ങൾ. കാരണം ഇതൊക്കെ നമുക്കറിയാം, ഭഗവാനാണ് എല്ലാവർക്കും എന്തൊക്കെ തരണം നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളതല്ലേ ഇപ്പൊ ഗീതയിൽ പഠിക്കുന്ന എന്താണ്, ഭഗവാൻ ആർക്കാണ് കൊടുത്തിട്ടുള്ളത്? എല്ലാവർക്കും അപ്പുറത്തുള്ള ദുര്യോധനൊന്നല്ല ആ ഭഗവത പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അല്ലെ? അപ്പൊ അത്രയും നമ്മൾ ഇത് തന്നെ എന്താണ് പരിശുദ്ധ അല്ലെ? ഭക്തിയുദ്ധസാനത്തിന്റെ പരിശുദ്ധ എന്ന് പറഞ്ഞത് അല്ലെ? ആ പരിശുദ്ധയിലേക്ക് നമ്മൾ വരാൻ നമ്മളെങ്കിലും കുറച്ച് പരിശ്രമിക്കണം. അപ്പൊ അതുപോലെ നമ്മൾ അർജുനന്റെ ലെവലിലേക്കെങ്കിലും നമ്മൾ ട്രൈ ചെയ്യണം. നമുക്ക് പല ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ അപ്പോഴും പറയുന്നുണ്ട്, ഏത് പരിസ്ഥിതിയിലും ഭക്തിയുദ്ധ സേവനം ചെയ്യുന്നവരാണ് ശരിക്കും പരിപൂർണ ഭക്തനും നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം അടക്കം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഭഗവാൻ എന്താ ചെയ്യാ? ഇത്രയും പറഞ്ഞിട്ടും നമ്മൾ അപ്പൊ അതിന് പറഞ്ഞ അത് വേറൊന്നും കൊണ്ടല്ല. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കും. പിന്നെ എന്ന് പറഞ്ഞത് നമുക്കറിയാം, ഗുരുക്കന്മാരെ ത്രൂ ആണ് നമുക്ക് കണക്ഷൻ കിട്ടുന്നത്. നമുക്കറിയാം, ഒരു പൂവ് ഭഗവാന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നേരിട്ട് കൊടുക്കാനുള്ള അത്രയും പരിശുദ്ധി ബലമൊന്നും നമുക്ക് ആയിട്ടില്ല. നമ്മളത് എപ്പോഴും എന്താണ് ഗുരുവിന്റെ സമ്മതത്തോടു കൂടി നമ്മൾ അതിലേക്ക് എത്തിക്കുന്നത് തന്നെ. അപ്പൊ ഗുരുവാണ് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകണം. അതേപോലെ തന്നെ ആ ഗുരുവൻ തന്നെയാണ്, ആ ഗുരുവിൽ കൂടെയാണ് നമ്മൾ ഒരു മീഡിയേറ്റർ പോലെ നമ്മൾക്ക് ഇത് എത്തുന്നത്. അപ്പൊ അതിന്റെ കണക്ഷൻസ് ഉണ്ട് നമ്മൾ അറിയാത്ത. നമുക്ക് ഇപ്പൊ മനസ്സിലാണ്ട് ആത്മീയത എന്ന് പറഞ്ഞത് യുക്തി കൊണ്ടൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക, ഇന്ററാക്ഷൻ ചെയ്യുക, സംശയങ്ങൾ ചോദിക്കുക. അപ്പൊ എന്താണ് കുറച്ചും കൂടെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും അല്ലാതെ അറിയണമെന്നില്ല. അപ്പൊ നമ്മൾ അത് റെഫർ ചെയ്തിട്ട് അല്ലെങ്കിൽ ഉയർന്ന ഭക്തന്മാരോട് ചോദിച്ചിട്ട് നമ്മൾ പറഞ്ഞു തരും. അത്രേ ഉള്ളൂ. അപ്പൊ അതിലറിയാവുന്നവരുണ്ട്. ഇപ്പൊ എല്ലാവർക്കും അല്ലാതെ അറിയണമെന്നില്ല. അത് ഭഗവാന് മാത്രമേ അറിവുള്ളൂ അല്ലെ? അപ്പൊ ആ ലെവലിലേക്ക് അത് നമ്മൾ മനസ്സിലാക്കണം എപ്പോഴും. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവ. നമുക്ക് ഒരു ലോകവും വേണ്ട. നമുക്ക് ഈ പ്രസന്റിലേ ഉള്ള ഭക്തിമാർഗം മാത്രം മതി. അതുകൊണ്ട് ദൈവത്തിന്റെ ഒരു ഇഷ്ടമായിരിക്കും ഇല്ലേ? വേറെ ഒരു ലോകം നമുക്ക് വേണ്ട. ഇനി വരാൻ പോകുന്നതും വേണ്ട. ഇപ്പോഴുള്ള ഒരു സത്സംഗം മാത്രം മതി. അതാണ് എന്റെ ഒരു ആഗ്രഹം. അതിലാണ് ദൈവം. അതെ ഹരേഷ്, അതാണ് പ്രേമഭക്തി എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം. അതാണ് ഇപ്പൊ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്കുണ്ടായ ചെറിയ ചേഞ്ചസ് ഞാൻ പറഞ്ഞുതരാം. കൂടുതൽ പേർക്കുണ്ടാവും. ഇപ്പൊ എന്തായാലും ഇന്ന് നൈറ്റ് അല്ല, ഇന്ന് സുന്ദരമായിട്ട് ഉറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് തലവേദന, പല പ്രശ്നങ്ങൾ, പല ചിന്തകൾ. നമ്മൾ എന്താണ് 9:30 വരെ ഭഗവാന്റെ കഥകൾ കേട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോ നമ്മളെ സാധാരണ രീതിയിൽ തന്നെ ഇത് സയന്റിഫിക് ആയിട്ട് പ്രൂവ് ആണ്. അല്ലാണ്ട് വെറുതെ ഉള്ള കാര്യങ്ങളല്ല. ഇതൊക്കെ അത് സയൻസ്. ഞാൻ ഇന്നാളൊരു ഇത് പറഞ്ഞില്ലേ, സയൻസിന്റെ പ്രൂഫ് പറഞ്ഞില്ലേ? ഹരേ കൃഷ്ണ നാമമന്ത്രങ്ങൾ, ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ കേൾക്കണോണ്ട് ഞാൻ ഇന്നാളൊരു ദിവസം പറഞ്ഞില്ലേ 2021. അതെ, സയൻസ് ആയിട്ടുള്ള പ്രൂഫുകളാണ്. നമ്മൾ ഇത് പറയുമ്പോൾ എന്താണ്, നമ്മൾ അറിയാതെ തന്നെ ഭഗവാനിൽ സ്മരിക്കുകയാണ്. ഭഗവാനെ സ്മരിക്കുന്നുണ്ട്, നമ്മൾ അറിയണില്ല എന്നുള്ളൂ. ഇപ്പൊ കരഭാജ മുനി എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാണ്ട് ആ ലോകത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അത് നമ്മളത് ശ്രദ്ധിച്ചിരിക്കണം. അറ്റ്ലീസ്റ്റ് വീഡിയോ ഓൺ ചെയ്തിരിക്കുമ്പോൾ പറയുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ പറയുമ്പോൾ ഉദ്ധവർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ കണക്ഷനുള്ള ആൾക്കാരാണ്. നമ്മൾ പല ജന്മങ്ങളായിട്ട് പലവരായിട്ട് വന്ന് നടന്നു പോയിട്ടുള്ളവരാണ്. അപ്പൊ നമുക്ക് ഇത് പതുക്കെ കണക്ട് ആവും. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ആ ലോകത്തിലേക്ക് കൂടുതൽ, ചിലർ വളരെ സ്പീഡിൽ പോകും, ചിലർ പതുക്കെ സ്ലോയിലായിരിക്കും പോണത്. ആ ലോകത്തിലേക്ക് നമ്മൾ അറിയാതെ കണക്ഷൻ കിട്ടും നമുക്ക്. അപ്പൊ ആ ലോകത്ത് നമ്മൾ നിലനിൽക്കും. അപ്പൊ ഇതൊക്കെ നമ്മളെ ചുറ്റുപാട് തന്നെ ഉള്ളതാണ് ഇതെല്ലാതും. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മളിത് കേൾക്കാൻ കൂടുതൽ ശ്രമിക്കണം എന്ന് പറഞ്ഞു. അതിന്റെ ഭഗവാന്റെ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറയുന്നത്. അത് സ്മരണം, ഭഗവാൻ അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയുള്ളൂ. കരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നത് ഭാഗവതത്തിൽ പറഞ്ഞ എന്താ പറയുക, നിമി മഹാരാജാവിനോട് പറയുന്നു. ഭാഗവതത്തില് 5ാം സ്കന്ധത്തിൽ പറഞ്ഞാണ്, രാജൻ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാദാരന്ധങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ
ഘൃണമുക്തനായി തീരുന്നു. മഹർഷിമാരോ പൂർവ്വപിതാക്കന്മാരുടെ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യത പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുത സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ എന്നാ പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയുത സേവനം അത് നിഷ്ഠയോടെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറെ നിയമങ്ങൾ അല്ലാന്ന് വെച്ചാൽ നമുക്ക് വൈദിക നിയമങ്ങളുണ്ട്. പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും കുറെ കടപ്പാടുകളുണ്ട്. നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടിനായിട്ടുള്ള കടപ്പാടുകളുണ്ട്. അവർക്കുള്ള യജ്ഞങ്ങൾ ചെയ്യണം, പിതൃക്കൾക്ക് യജ്ഞങ്ങൾ ചെയ്യണം, ദേവന്മാർക്ക് യജ്ഞങ്ങൾ ചെയ്യണം. നമ്മളെ ഋഷീശ്വരന്മാര് അവരാണ് നമുക്ക് ഇങ്ങനത്തെ ഗ്രന്ഥങ്ങൾ തന്നിട്ടുള്ളത്. അവരോടുള്ള പൂജാകർമ്മങ്ങൾ അവരോട് ചെയ്യണം. ഇതൊക്കെ നമ്മളെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് നിയത കർമ്മങ്ങളാണ് നമ്മളെ. അതാണ് പഞ്ചമഹായജ്ഞങ്ങൾ. 5 കാര്യമാണ് അതിൽ വരുന്നത്. ഒന്ന് പക്ഷിമൃഗാദികളെ പറ്റി പറയുമ്പോഴും അവർക്ക് നമുക്കറിയാം, നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൾച്ചർ ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇതിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു ചെറിയ ചെടികൾക്കും അല്ലെങ്കിൽ ചെറിയ പക്ഷികൾക്കൊക്കെ എന്തെങ്കിലും കൊടുക്കാനുള്ള ഒരു മനസ്സിൽ നമ്മൾക്ക് എപ്പോഴെങ്കിലും ഉണ്ട്. അത് നമ്മളെ ഒരു കൾച്ചറാണ്. നമ്മൾ ഈ പഞ്ചമഹായജ്ഞങ്ങളൊക്കെ ചെയ്ത് അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഗൃഹസ്ഥൻ ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അത് പണ്ട് കാലത്ത് അത് ഒരു നിയമമാണ്. എല്ലാ വീട്ടിലും നമ്മൾ കാലത്ത് പല്ലേച്ച് കുളിക്കുന്ന പോലെ തന്നെ ഒരു നിയമമായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇങ്ങനത്തെ പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്തിരിക്കണം അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം അത് നമ്മൾ ജനറേഷൻ നമ്മൾ അറിയാണ്ട് നമ്മളിൽ വന്നിട്ടുള്ളതാണ്. നമുക്കറിയാം ഋതുക്കൾക്ക് നമ്മൾ പൂജകൾ ചെയ്യുന്നുണ്ട് അല്ലെ. അതേപോലെ തന്നെ നമുക്കറിയാം ദേവന്മാരെ നമ്മൾ പൂജിക്കാറുണ്ട്. അതുപോലെ ഋഷീശ്വരന്മാരെ അല്ലെ. നമ്മുടെ ബുക്കൊക്കെ വളരെ പാവനമായിട്ടാണ് നമ്മൾ സൂക്ഷിക്കുക. അതേപോലെ തന്നെ പക്ഷിമൃഗാദികളെ നമ്മൾ സൂക്ഷിക്കുക. നമ്മളെ രാജ്യം, സമൂഹം ഇതിനൊക്കെ വളരെ സ്നേഹത്തോടുകൂടി അതിന്റെ കാര്യങ്ങൾ അതിനുവേണ്ടി നമ്മൾ പൂജകർമ്മങ്ങൾ ചെയ്യും അല്ലെ. ഇതൊക്കെ ഇതിന്റെ പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് അതല്ല, ഇതതിന്റെ അപ്പുറത്ത് അടുത്ത സ്റ്റേജിലേക്കാണ് പറഞ്ഞത്. ഇതടക്കം ചെയ്യേണ്ടി വരില്ല. എന്താണ് ഒരു ഭക്തിയുത സേവനം, അത് നിഷ്ഠയോട് മാത്രം നടത്തുകയേ വേണ്ടൂ എന്ന് പറഞ്ഞു. ഇതൊക്കെ ഈ ഭക്തിയുത സേവനം ഇതിന്റെയൊക്കെ അപ്പുറം അതെന്ന് പറഞ്ഞാൽ അത് തെറ്റുന്നല്ല. അത് നമ്മൾ പറയണം. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലെ സെക്കൻഡ് സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഏറ്റവും ടോപ്പ് ലെവലാണ് എന്ന് പറഞ്ഞ ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭഗവാൻ നൽകുന്ന ഉറപ്പ്, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിക്കാമെന്ന് ഉറപ്പ് തരും എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു. ഭഗവാൻ സ്വാർപ്പണം ചെയ്തതിനേക്കാൾ മറ്റു കടമകൾ നിറവേറ്റാൻ സാധിക്കില്ലോ എന്ന് ചിലർ ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാൻ ആവർത്തിച്ച് പറഞ്ഞു, സംശയിക്കേണ്ട, മറ്റ് പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തെറ്റ് ചെയ്തെന്ന് കരുതേണ്ട, ഞാൻ നിനക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകും. ഇതാണ് ഭഗവാന്റെ ഉറപ്പ് എന്ന് പറയുന്നുണ്ട്. അത് നമുക്കറിയാം. ശ്ലോകം തന്നെ നമുക്കറിയാം. സർവധർമ്മം പരിത്യജ മാമേക ശരണം വ്രജ അഹംതോ സർവ്വവ്യാപ്തോ മോക്ഷയിഷ്യാമി മാ ശുചഃ അല്ലെ. അപ്പൊ അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ധർമ്മത്തെ തന്നെയാണ് ഉപേക്ഷിക്കാൻ പറയുന്നത്. അധർമ്മത്തെ ഉപേക്ഷിക്കാൻ എന്നല്ല പറഞ്ഞത്. നമ്മൾ ആ ലെവലിൽ എത്തുമ്പോ ധർമ്മം എന്നുള്ള ചിന്തയെ നമുക്ക് ഉണ്ടാവില്ല. ആ പ്രേമബന്ധം ഇപ്പൊ സാധാരണ രീതിയിൽ ഭൗതിക രീതിയിലായാലും നമ്മൾ ഒരാളെ വളരെയധികം സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്താണ്, പിന്നെ നമ്മൾ ചുറ്റുപാടൊന്നും ചിന്തിക്കൂല അല്ലെ. ആ വ്യക്തിക്കായിരിക്കും നമ്മളെ ജീവിതം സമർപ്പിച്ചിട്ടുണ്ടാവും അല്ലെ. ഇത് തന്നെയാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തിയിലേക്ക് നമ്മൾ വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനാണ് ആ വ്യക്തി. അവിടെ പിന്നെ ധർമ്മമാണോ അധർമ്മമാണോ എന്നുള്ളൊരു ചോദ്യം തന്നെ അവിടെ ഇല്ല. അതാണ് പറഞ്ഞു വരുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭഗവാനെ കംപ്ലീറ്റ് സറണ്ടർ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് പല കാര്യങ്ങളിലും പലയിടത്തുനിന്നും പല പുരാണത്തിന്റെ പല കഥ. ഇപ്പോൾ നമുക്കറിയാം ഏറ്റവും സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാക്കും. ദ്രൗപതിരെ വസ്ത്രാക്ഷാപം ചെയ്യുന്ന സമയത്ത് അല്ലെ 2 കൈയും വിടുമ്പോഴാണ് ഭഗവാൻ എത്തിയത്. അപ്പൊ അതാണ്, അത് സമർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ ആ സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം. ഹരേ കൃഷ്ണ. ഇത്ര ഉള്ളത് പെട്ടെന്ന് കഴിഞ്ഞല്ലേ അദ്ദേഹം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണോ ഞാൻ അടുത്തത് നോക്കിയിട്ട് ചെയ്യാം? ഹരേ കൃഷ്ണ പ്രഭുജി, അടുത്തതും കൂടി നോക്കിയിട്ട് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ. അപ്പൊ 2 അധ്യായം ആയിക്കോട്ടെ. പഞ്ചമഹായജ്ഞങ്ങൾ എന്തുവാണെന്ന് ഒന്നുകൂടെ പറയുവോ? പഞ്ചമഹായജ്ഞം എന്ന് പറയുന്ന ഒന്ന് ഋഷീശ്വരന്മാർക്ക് നമുക്ക് ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് രചിച്ച് തന്നിട്ടുള്ള അങ്ങനത്തെ ആചാര്യന്മാര് അല്ലെ, ഋഷിമാര്, അവർക്ക് ചെയ്യുന്ന കടമകളുണ്ട്. നമുക്ക് അങ്ങനെ അവർക്ക് ചെയ്യുന്ന പൂജ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്നാ പറയുന്നത്. ഒന്ന് പേര് എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ഡിസ്കസ് ചെയ്യാം. അതായത് ഒന്നത്. രണ്ടാമത്തെന്ന് പറയുന്നത് ഇവർക്ക്, അതായത് ഇത് ചെയ്യുന്നത് എന്താ പറയുന്നത്, പക്ഷിമൃഗാദികൾക്കൊക്കെ നമ്മൾ ചെയ്യുന്നത്. പിന്നെ സമൂഹത്തിനോട് ചെയ്യുന്നത്. പിന്നെ 1, 2, 3 പിന്നെ ഏതാ, പിതൃക്കൾക്ക് ചെയ്യുന്ന പൂജകള്. പിന്നെ ദേവന്മാർക്ക്
ദേവന്മാർക്ക് ചെയ്യണം. ഈ കാര്യങ്ങൾ നമ്മളെ നിയമമാണ്. അതാണ് നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. അതിനൊരു ഹരേ പേരുണ്ട്. കൃഷ്ണ. ദേവയജ്ഞം, ഉണ്ട്. ഋഷിയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം. ബ്രഹ്മയജ്ഞം, ഓക്കെ, ശരി. ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇങ്ങനെ 5 യജ്ഞങ്ങളെ പറ്റി, പഞ്ചയജ്ഞങ്ങൾ എന്നാണ് പറയുന്നത്. അത് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യേണ്ട കാര്യം എന്നാണ് പറയുന്നത്. അതടക്കം നമുക്ക് ചെയ്യേണ്ടി വരില്ല. എപ്പോഴും നമ്മൾ ഭക്തിയുത സേവനത്തിന്റെ ഉയർന്ന ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്യേണ്ടി വരില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതാണ് കഴിഞ്ഞ അധ്യായത്തിലെ ഇൻഡയറക്റ്റ്, അതാണ് പരിശുദ്ധി ഭക്തന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അടുത്ത അധ്യായം 6 ഭക്തിയുത സേവനം എങ്ങനെ നിർവഹിക്കാം നമ്മൾ അറിഞ്ഞാൽ മാത്രം പോലെ അല്ലെ. നമുക്കറിയാം ഭക്തി ഭഗവതിയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ എപ്പോഴും തന്നെ സതതം കീർത്തിയന്തോമോ യഥഞ്ജസ്ത ദൃഢവൃത്തം എന്നൊക്കെ പറയുന്നു. അങ്ങനെ അലവധി പല ശ്ലോകങ്ങൾ പല രീതിയിലും ഭഗവാൻ പറയണം എന്നെ സേവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് എങ്ങനെ ചെയ്യാം? ഇതാണ് നമുക്ക് ആചാര്യന്മാരുടെ സപ്പോർട്ട് വേണ്ടത്. അവർ പറയുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിന് ഭഗവാനെ ആരാധിക്കാൻ പറ്റില്ല, നമുക്ക് കഴിവില്ല, അതിനുള്ള അത്ര പരിശുദ്ധി നമുക്കൊന്നില്ല. അപ്പൊ ഇതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ഭക്തിയുദ്ധ സേവനം എങ്ങനെ നിർവഹിക്കാം എന്നാണ് പറഞ്ഞു തരുന്നത് ഈ അധ്യായത്തിൽ മെയിനായിട്ട്. അപ്പൊ ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം? തന്റെ ജ്യേഷ്ഠ സഹോദരൻ സനാതന ഗോസ്വാമി രചിച്ച ഹരിഭക്ത വിലാസം എന്ന ഗ്രന്ഥത്തിൽ വൈഷ്ണവർ പാലിക്കേണ്ടതായ അനുഷ്ഠാന വിധികളെ കുറിച്ച് പറയുന്നുണ്ടെന്ന് ശ്രീല ഗുരു ഗോസ്വാമി പറയുന്നു. അവയിൽ ചിലതൊക്കെ വളരെ ശ്രേഷ്ഠവും പ്രധാനമാണ്. ഇവ വളരെ പ്രധാനപ്പെട്ട മാത്രം ശ്രീല ഗോസ്വാമി ഇവിടെ പറയും. അപ്പൊ എന്താണ് അദ്ദേഹം രചിച്ച സനാതന ഗോസ്വാമി രചിച്ച ഹരിഭക്ത വിലാസത്തിൽ അതിൽ കറക്റ്റായിട്ട് അത് റെഡിമെയ്ഡ് ആണ്. നമ്മളെ എന്താണ് പല ഇൻഫോർമേഷനും എല്ലാ അതിൽ നിന്ന് എടുത്ത് സാധാരണക്കാർക്ക് മനസ്സിലാവേണ്ട രീതിയിൽ വളരെ സിംപ്ലിഫൈ ചെയ്തിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഹരിഭക്ത വിലാസം. അത് ആരാണ് രചിച്ചത്? സനാതന ഗോസ്വാമി രചിച്ചാണ്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുള്ള മെയിൻ പോയിന്റ്സ് എന്താണ്? അത് ശ്രീല ഗുരു ഗോസ്വാമി ഇവിടെ പറഞ്ഞു തരാണ്. എങ്ങനെയാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യേണ്ടത് എന്നാ പറയുന്നത്. ആത്മീയ ആചാര്യനെ കണ്ടെത്തണമുള്ളത് ഒരു അടിസ്ഥാന തത്വമാണ്. അപ്പൊ എന്താണ് ബേസിക് ആയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ട? ഒരു ആചാര്യനെ കണ്ടെത്തണം. രണ്ടാമത്തത് ഈ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി എങ്ങനെ അനുസരിക്കും എന്നുള്ളത് വിശദാംശമാണ്. അപ്പൊ ആദ്യം നമ്മൾ ആചാര്യനെ കണ്ടെത്താം, പിന്നെ എങ്ങനെ അനുസരിക്കണം അതാണ് രണ്ടാമത്തെ പോയിന്റ്, രണ്ടാമത്തെ സെക്ഷൻ. ഉദാഹരണത്തിന് തന്റെ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കും, അതേസമയം നിർദ്ദേശങ്ങൾ മറ്റൊരു ആത്മീയ ഗുരുവിൽ നിന്നും വ്യത്യസ്തമായിരിക്കുകയും ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിശദാംശത്തിന്റെ ഭാഗമായി വരുന്നു. അതായത് നമുക്കൊരു ഗുരുവിനെ കിട്ടി, ആ ഗുരു നമുക്ക് പല കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അപ്പൊ നമുക്കൊരു വേറെ ഗുരുവിനെ നമുക്ക് കാണാൻ കഴിയേ അല്ലെങ്കിൽ വേറെ അറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരു പറയുന്ന നിർദ്ദേശവും വേറൊരു ഗുരു പറയുന്ന നിർദ്ദേശങ്ങളും നമ്മൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അത് നമ്മൾ കാര്യമാക്കണ്ട. ഇപ്പൊ നമ്മളെ ഇസ്കോണിൽ തന്നെ ജനറൽ ആയിട്ട് പറയുന്നത് നമുക്ക് ദീക്ഷ തരുന്ന ഗുരുക്കന്മാര് കുറെ പേരുണ്ട്, അതില്ല എന്നാലും ഒരു കൗണ്ടബിൾ ഉണ്ട്. അപ്പൊ അവര് തന്നെ ഓരോരുത്തർക്കും പല ശിഷ്യന്മാരുണ്ടാവും അല്ലെ. അപ്പൊ അവര് തന്നെ അതിനായിട്ട് എക്സാമ്പിൾ ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ചില ഗുരുക്കന്മാര് വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും, 100% പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ അവന് ദീക്ഷ കൊടുക്കുള്ളൂ. ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിലാക്സേഷൻ കൊടുക്കും, കാരണം അവനെ ഞാൻ വീണ്ടും ആ ലെവലിലേക്ക് ഉയർത്താൻ എനിക്ക് പറ്റും എന്നുള്ള ഒരു പവർ ആ ഗുരുവിനുണ്ടാവും. അപ്പൊ അവൻ എന്ത് ചെയ്യും? കുറച്ചാകുമ്പോൾ അത്ര ആയിട്ടില്ലെങ്കിൽ തന്നെയും അതിന് പ്രഭാസ്വാമി അതിനൊരു ഉദാഹരണം തന്നെ പറയുന്നുണ്ട്. അതായത് ഇപ്പൊ പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാര് അവർക്ക് ചില നമുക്കറിയാം നമ്മൾ സംസ്കൃത ശ്ലോകങ്ങളൊക്കെ നമുക്ക് തന്നെ ബുദ്ധിമുട്ടാണ് ജനറൽ ആയിട്ട് പറയുമ്പോ. അപ്പൊ അവർക്ക് കുറച്ചും കൂടെ ടഫായിരിക്കും, അപ്പൊ ചിലവർക്ക് വളരെ ടഫായിരിക്കും. അപ്പൊ അവരോട് ഇതുപോലെ തന്നെ ഒരു ഭക്തൻ ഇങ്ങനെ ഇതുപോലെ തന്നെ ആയ ദീക്ഷ ചടങ്ങാത്ത കാര്യങ്ങൾ വന്നപ്പോ പ്രഭാസ്വാമി പറഞ്ഞെന്ന് വെച്ചാൽ നീ പ്രത്യേകിച്ച് ചെയ്യണ്ട, നീ ഒരു കാര്യം ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചാൽ മതി എന്ന് പറയും. അതാണ് അയ വ്യത്യാസം. അപ്പൊ അവര് തമ്മിൽ ചിലവർക്ക് അത്ര സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രം ആ ശിഷ്യനായിട്ട് അംഗീകരിക്കുള്ളൂ. ചിലവർ അങ്ങനെയല്ല, അങ്ങനെ കുറച്ച് കുറവുണ്ടെങ്കിലും അവന്റെ ആയ സാഹചര്യത്തിനനുസരിച്ച് അവൻ എടുത്തിട്ട് അവൻ ഉയർത്തും. അതാണ് പറഞ്ഞത്. അത് രണ്ടാമത്തെ ലെവലിന്. പക്ഷെ എന്ത് തന്നെയായാലും ഒരു ഗുരുവിനെ നമുക്ക് ആവശ്യമുണ്ട്. അതേസമയം ആ നിർദ്ദേശം മറ്റൊരു ആത്മഗുരുവിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിശദാംശത്തിന്റെ ഭാഗമായി വരുന്നു. എന്നാൽ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നത് എപ്പോഴും എല്ലായിടത്തും നല്ലത് തന്നെ. അപ്പൊ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കാതെ നമുക്ക് മുകളിലേക്ക് വരാൻ കഴിയില്ല. വിശദാംശങ്ങൾ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. ഗുരുക്കന്മാര് തമ്മിൽ ചെറിയ അതിന് ശാസ്ത്രങ്ങൾ അവര് വളച്ചൊടിക്കുന്നില്ല, ശാസ്ത്രങ്ങൾ തന്നെ. അത് ഞാനിപ്പോ പറഞ്ഞ ഉദാഹരണം, അത് അവരെ ഇൻഡിവിജ്വാലിറ്റിയാണ് അവർക്ക്. ചിലവർക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, ചിലർക്ക് സ്ട്രിക്റ്റ് കുറവായിരിക്കും, അല്ലെങ്കിൽ അവർ എടുക്കുന്ന രീതികൾ നമ്മൾക്ക് അനുസരിച്ചാണ്. ഒരു ശിഷ്യൻ എങ്ങനെയാണോ
അതിനനുസരിച്ച് നമുക്കറിയാം ഒരു ടീച്ചർ ആ ക്ലാസ്സിലെ സ്റ്റുഡൻസ് എങ്ങനെയാണ് അതേപോലെ ആയിരിക്കും ആ ടീച്ചേഴ്സ് ആ സ്റ്റുഡൻസിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക അല്ലെ. അത് പല ടീച്ചേഴ്സും പല ലെവലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പലർക്കും പല കപ്പാസിറ്റി ആയിരിക്കും, പല ലെവലിലായിരിക്കും ക്ലാസ്സുകൾ നിൽക്കുക എന്നതുപോലെയാണ് ഇത് പറയുന്നത്. രൂപഗോസ്വാമി ഇവിടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അടിസ്ഥാന തത്വങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറഞ്ഞു തരുന്നുള്ളൂ എന്നാ പറയുന്നത്. അദ്ദേഹം സൂചിപ്പിക്കുന്ന അടിസ്ഥാന തത്വങ്ങൾ നമ്മൾ ഭക്തിയുത സേവനം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ അതിന്റെ അടിസ്ഥാന തത്വം പറയുന്നത് യഥാർത്ഥ ഒരു ആത്മഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിച്ചിരിക്കണം. അതാണ് ഫസ്റ്റ് പറയുന്നത്. അടിസ്ഥാന തത്വങ്ങൾ, ശിലകൾ എന്ന് പറയും, അടിസ്ഥാന ശിലകൾ നമുക്ക് പറയാം. ഒരാത്മീയാചാര്യൻ നയിക്കപ്പെടുകയും ഭക്തിയുത സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യണം. നമ്മൾ ഇതൊക്കെ എങ്ങനെ ചെയ്യണം? ഒരു ആചാര്യം പറയുന്നതിനനുസരിച്ച് നമ്മൾ അത് അനുസരിച്ച് അത് ചെയ്യുക, നമ്മൾ നിർവഹിക്കുക. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് കഴിഞ്ഞവരായിരിക്കും അല്ലെ, ബ്രിഡ്ജിങ് കോഴ്സ് കഴിയുമ്പോൾ ഭഗവാനെ പൂജിക്കേണ്ട രീതികൾ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ എന്താണ് അത് ചെയ്യുക, നമുക്ക് കേട്ടിട്ട് കാര്യമില്ല. ഇപ്പൊ നാമം നമ്മൾ പറഞ്ഞു നാമം ജപിക്കണം എന്ന് പറയും, അപ്പൊ അത് അനുസരിക്കുക. എന്താണ് ഭക്തി ആദ്യം നയിക്കപ്പെടുകയും ഭക്തി നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യാം. അത് പഠിച്ച് അത് പ്രവർത്തിക്കണം. നമ്മള് തികഞ്ഞ ഭക്തിയോടെയും വിശ്വാസത്തോടും കൂടി ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കാം. നമ്മ വന്നത് എന്തിനാണ്? ആത്മീയ വിദ്യാഭ്യാസത്തിനാണ് അല്ലെ, ഭക്തിക്ക് വേണ്ടിയാണ് വേണ്ടത്. അപ്പൊ ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ നമ്മൾ അനുസരിച്ചിരിക്കണം. പിന്നെ ആത്മീയാചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാന്മാരായ ആത്മീയ ഗുരുക്കൾക്ക് ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരൽ. അപ്പൊ അതേപോലെ തന്നെ എന്താ ചെയ്യണം? ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ. അപ്പൊ ഏത് ആചാര്യനെ എങ്ങനെ ആചരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആർക്കറിയാൻ പറ്റും? ഈ ആത്മീയ ആചാര്യനെ അറിയാൻ പറ്റും. അപ്പൊ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ഗുരുവിന്റെ നിയന്ത്രണത്തിലായിരിക്കണം നമ്മൾ ഓരോരുത്തരെയും സ്വീകരിക്കേണ്ടത്. നമുക്ക് ഓരോരുത്തരെയും ചെന്ന് കാണാനുള്ള അതോട് കഴിയാണ്. നമ്മൾ ആ ഗുരുവിന്റെ കൺട്രോൾ ആയി കഴിഞ്ഞു. നമ്മുടെ ശരീരവും മനസ്സും നമ്മൾ ആർക്ക് കൊടുക്കാണ്? ശരിക്കും ആ ഗുരുവിന് കൊടുക്കാണ്. പിന്നെ നമ്മുടേതല്ല. ശരിക്കും ആ ഭക്തിയിലേക്ക് ഉയരുമ്പോ പിന്നെ നമ്മുടേതല്ല നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും. അതാണ് ഭക്തിയുടെ പ്രശ്നം എന്ന് പറയുന്നതും അത് തന്നെയാണ്. പിന്നെ നമുക്ക് അവിടെ യാതൊരു റോളും ഇല്ല. നമ്മുടെ ശരീരവും ഗുരുവിന്റെയാണ്, നമ്മുടെ മനസ്സും ഗുരുവിന്റെയാണ്. ഗുരു എന്ത് പറയണോ അത് നമ്മൾ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാലേ, അതിന് ഞാൻ പറഞ്ഞത് പല ഗുരുക്കന്മാര് അങ്ങനത്തെ ചെറിയ ചെറിയൊക്കെ വ്യത്യാസങ്ങൾ അവർ ചെയ്യാറുണ്ട്. പിന്നെ കൃഷ്ണപദത്തിൽ എങ്ങനെ പുരോഗമതി കൈവരിക്കുന്നതിനെ കുറിച്ച് ഗുരുവിന് വേണ്ടി ഭൗതികമായി എന്തും ത്യജിക്കാൻ സന്നദ്ധനാകൽ, ഉപദേശം തേടൽ. അപ്പ കൃഷ്ണാവബോധത്തിലേക്ക് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ പിന്നെ നമുക്ക് ഈ ഭൗതികത എന്നുള്ള ഒരു സംഭവം ഇല്ല. അതാണ് നമ്മള് ആചാര്യന്മാര്, പ്രത്യേകിച്ച് ബ്രഹ്മചാരികൾ അല്ലെ, അവര് വളരെ കുറെ പേര് നമ്മൾ ഇസ്കോണിലെ വളരെ ചെറുപ്പത്തില് ബ്രഹ്മചാരിയൊക്കെ സ്വീകരിച്ച് ആ കാവ്യ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതോടുകൂടി എന്താണ് അവരെന്താണ് ഗുരുവിന് വേണ്ടി ഭൗതികമായി എന്തും ത്യജിക്കും. ഭൗതികത എന്നുള്ള സബ്ജക്റ്റേ ഇല്ല അവർക്ക്. പിന്നെ അതാണ് അവര് അതോടുകൂടെ ശീലിക്കുകയാണ്. അവർക്ക് 1 2 ഡ്രസ്സുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഭക്ഷണം ആയ പ്രസാദം മാത്രമേ അവർ കഴിക്കുള്ളൂ. അവർക്ക് ആയ രീതിയിൽ അവരെ ജീവിതം അവര് സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ത്യജിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഉപേക്ഷിക്കുകയും സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കുകയും ചെയ്താണ് ഇതിന്റെ അർത്ഥം. അപ്പൊ നമുക്ക് എന്താണ്? സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കുക, ഇഷ്ടമില്ലാത്തത് ചെയ്യുക, ഇഷ്ടമുള്ളത് ചെയ്യാതിരിക്കുക. നേരെ ഓപ്പോസിറ്റ് ആ അവസ്ഥയിലേക്കൊക്കെ നമ്മൾ കടക്കണം. നമ്മൾ എങ്ങനെയാണ്? നമ്മൾ ജനറൽ ആയിട്ട് എപ്പോഴും നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ പറയുമ്പോൾ എപ്പോഴും ജനറൽ ആയിട്ട് പറയണം. നമ്മൾ ഇതിൽ തന്നെ ആരൊക്കെ ഭക്തന്മാർ എത്ര ലെവലാണ്, ഭഗവാന്റെ തന്നെ എത്ര ലെവൽ നമുക്കറിയില്ല. നമ്മൾ പറയുമ്പോൾ നമ്മളുടെ രീതിയിൽ എന്നെ പോലെ ഞാൻ അങ്ങനെ പറയാ. കാരണം എന്ന് വെച്ചാൽ അങ്ങനത്തെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം. അങ്ങനത്തെ ആരും അത് എടുക്കരുത്, മിസ്കൺസെപ്റ്റിലേക്ക് എടുക്കരുത്. അപ്പൊ പറയണത് ഇത്രേ ഉള്ളൂ. കാരണം എന്താണ്? നമ്മൾ ത്യജിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഉപേക്ഷിക്കുക, സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത സ്വീകരിക്കുക, നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. ഭക്തിയിൽ വരുമ്പോ ഒക്കെ ഓപ്പോസിറ്റ് ആണ്. അതാണ് നമ്മൾ ചെയ്ത്, അതൊക്കെയാണ് നമ്മൾ പരിശീലിക്കേണ്ടതെന്ന് പറഞ്ഞത്. ദ്വാരക, വൃന്ദാവന തുടങ്ങിയ പുണ്യഭൂമിയിൽ എവിടെയെങ്കിലും വസിക്കാൻ. ഇതെന്താണ്? നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു അന്തരീക്ഷം നമുക്ക് കിട്ടാൻ വേണ്ടി എന്താണ്? നമുക്കിപ്പോ ഡൽഹി സിറ്റി പോയി കഴിഞ്ഞാലേ അവിടത്തുള്ള റെയിൽവേ സ്റ്റേഷനോ അല്ല അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ നമുക്ക് അന്ന് അത്രയും കാലം ചെയ്ത് മുഴുവൻ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കിട്ടും അല്ലെ. അപ്പൊ നമ്മൾ എന്താണ്? ആത്മീയമായിട്ടുള്ള കേന്ദ്രങ്ങളാണ് പോയി കഴിഞ്ഞാലോ തീർച്ചയായിട്ടും സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ എന്ത് പറഞ്ഞപ്പോ ഗുരുവായൂർ ക്ഷേത്രത്തില് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെ, എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊരു അട്രാക്റ്റീവ് ഉണ്ട് അല്ലെ. ഭഗവാന്റെ അത്രയും പവർഫുൾ ആണ് ആ ഏരിയ മുഴുവൻ അവിടെ. അപ്പൊ അവിടെ നമുക്ക് നിൽക്കാനും
ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ ഒരു ജനറൽ ആയിട്ടുള്ള കാര്യം പറയാണ് അല്ലെ. അപ്പൊ അങ്ങനെ വരും. അതേപോലെ തന്നെ ധാരക വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമിയിൽ വസിക്കുക എന്ന് പറഞ്ഞത് അവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. കാരണം അവിടെ എത്ര പുണ്യാത്മാക്കൾ അവിടെ ഉണ്ടാവും നമ്മൾ അറിയാത്ത സൂക്ഷ്മ ശരീരത്തില് അവിടെയാണ് അവര് ജീവിതം അവസാനിപ്പിച്ചതും അവിടുത്തെ ജീവിത ലീലകളൊക്കെ അവിടെ നടത്തിയിട്ടുള്ളൂ. അപ്പൊ അവരെ കൂടെ തന്നെയാണ് നമ്മൾ വസിക്കുന്നത്. അത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പ്രഭാസ്വാമിയെ ഗ്രന്ഥം രചിക്കുന്ന സമയത്ത് ഈ ഭക്തിരസാമൃത സിന്ധു തന്നെയാണെന്നുണ്ട്. അതിന്റെ വിവർത്തനം ചെയ്യുന്ന സമയത്ത് രൂപഗോസ്വാമിയുടെ എന്താണ് സമാധി മന്ദിരത്തിന്റെ തൊട്ടടുത്താണത്, ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് സമാധി മന്ദിരം ഉള്ളത്. അപ്പൊ സമാധി മന്ദിരത്തിൽ ഇരുന്നിട്ട് സമാധി മന്ദിരത്തിന്റെ നോക്കിക്കൊണ്ടിരിക്കുക. അത് നോക്കിയിട്ടാണ് ഗ്രന്ഥം രചിക്കുന്നത് തന്നെ. അങ്ങനെ സ്വപ്നത്തിൽ വരികയും അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് പറഞ്ഞത്. കാരണം ആചാര്യന്മാര് എന്നിട്ട് എഴുതി കഴിഞ്ഞതിന് ശേഷം പ്രഭാസ്വാമി അത് വീണ്ടും എടുത്ത് നോക്കും, വായിച്ചു നോക്കും. കാരണം പ്രഭാസ്വാമിക്ക് അറിയാം ഞാനല്ല എഴുതണമെന്ന്, എന്നെ കൊണ്ട് എഴുതിപ്പിക്കണമെന്ന് അറിയാം. അതിനാണ് രണ്ടാമത് വായിച്ചു നോക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. അങ്ങനത്തെ സ്ഥലങ്ങൾക്ക് അതിന്റെ പ്രത്യേകതകളുണ്ട്. അവരൊക്കെ സൂക്ഷ്മ ശരീരത്തില് അവരെപ്പോഴും അവിടെ നിലനിൽക്കണാണ്. പിന്നെ ഭഗവാന്റെ നിത്യ സാന്നിധ്യമുള്ളതാണ്. അപ്പൊ ആ സ്ഥലങ്ങൾക്ക് അതിൻ്റെതായ പ്രത്യേകത ഉണ്ടാവും. പിന്നെ എന്നാൽ ഭക്ത സംഘമാണ്. എല്ലാവരും ചിന്ത ഭക്തി മാത്രമായിരിക്കും. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 90% എങ്കിലും ചിന്തിക്കാം. പിന്നെ അതിൽ കുറെ നെഗറ്റീവായിട്ട് സർക്കാർ എല്ലായിടത്തും നടക്കണാണ്. അതിലേക്ക് നമ്മൾ അധികം കടക്കണ്ട. അങ്ങനെ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ ഭൗതിക ലോകവുമായി ആവശ്യം വേണ്ടിടത്തോടത്തോളം ഇടപെടുകയും അവിടെ നിന്ന് ആവശ്യം വേണ്ടത് മാത്രമേ സ്വീകരിക്കുകയും ചെയ്യുക. ഭൗതിക ലോകം നമുക്ക് വേണം. നമ്മൾ പെട്ടെന്ന് നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് സ്വിച്ചിട്ട പോലെ വൃന്ദാവനത്തിൽ നമുക്ക് പോകാൻ പറ്റില്ല അല്ലെ, പോലെ വൃന്ദാവനത്തിൽ കടക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ് ഈ ഭൗതിക ലോകം നിലനിൽക്കുന്ന ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിന് നിലനിർത്തണം അല്ലെ. ഈ ശരീരം കൊണ്ടോ നമ്മൾ അത് പഠിച്ചിട്ടുണ്ട്. ഈ ശരീരം ഉപയോഗിച്ചിട്ടോ നമുക്ക് എവിടേക്ക് കടക്കാൻ പറ്റുള്ളൂ, ഈ സംസാര സാഗരം തരണം ചെയ്യാൻ പറ്റുള്ളൂ. നാം പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ശരീരം നിലനിർത്തണം. അപ്പൊ അതിന് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് വെച്ചിട്ട് ശരീരം മാത്രം നിലനിർത്തുന്നുള്ള ചിന്താഗതിക്കും കടക്കാനും പാടില്ല. ഭൗതിക ലോകവുമായി ആവശ്യം വേണ്ടിടത്ത് ഇടപെടുകയും അവിടെ നിന്ന് ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കാൻ നമ്മൾ പഠിക്കണം. നമുക്ക് ആവശ്യമുള്ള പലതും കാണും. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ സ്വീകരിക്കുക. ഏകാദശി നാൾ ഉപവാസം അനുഷ്ഠിക്കൽ. ഏകാദശിയിൽ നമ്മൾ ഉപവാസം അനുഷ്ഠിക്കുന്ന എന്തിനാണ്? ഉപവസിക്കുക, ഭഗവാനായിട്ട് അടുത്തിരിക്കുക. കാരണം ആ ഒരു ദിവസമെങ്കിലും എന്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ കേൾക്കുക, ഭഗവാനെ കീർത്തിക്കുക. അപ്പൊ എന്താണ്? ഇതൊക്കെ ഭഗവാനിലേക്ക് നമ്മളെ അടുപ്പിക്കുകയാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ആൽ തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ചെയ്യുന്നതാണ്, ജനറൽ ആയിട്ട് നമ്മൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ 10 കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ ഭക്തിയുത സേവനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്നാണ് പറയുന്നത്. ഇനി എന്താണ് അടുത്തത്? വിഭാഗം നിർദ്ദേശങ്ങളാണ്. ജസ്റ്റ് നമ്മൾക്ക് പറയില്ലേ ഒരു ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അത് പറയുന്നത് എന്താണ്? ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായി ഉപേക്ഷിക്കും. ഈ നിരീശ്വരവാദികളെ കൂടെ നമ്മൾ നിൽക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരായിട്ടുള്ള സംസർഗം കുറയ്ക്കാം. ഭൗതികമായിട്ട് എന്തെങ്കിലും വേണമെന്ന് അത് മാത്രമല്ലാതെ അവരായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളോ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ നമ്മൾ അവരായിട്ട് സംസാരത്തിനെ നിൽക്കരുത്. അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഒരു ഭക്തൻ എന്ന് വെച്ചാൽ നമുക്ക് കനിഷ്ക, നമ്മൾ പലപ്പോഴും പറഞ്ഞു കനിഷ്ക ലെവലിലുള്ളവരാണ് നമ്മൾ അല്ലെ. അപ്പൊ അവര് പറയുന്നത് യുക്തിപരമായിട്ട് നമ്മളെ കൊണ്ട് കള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കാന്നല്ലാണ്ട് നമ്മളെ ഭക്തി പോവാന്നല്ലാതെ, കാരണം നമുക്ക് അതിനകത്ത് ഉയർച്ച വന്നിട്ടില്ലാത്തടത്തോളം കാലം നമ്മൾ ഒരിക്കലും ഈ ഭക്തിഹീനന്മാരുടെ സമ്പർക്കം, ക്ലിയർ ഭക്തിഹീനന്മാരാണ് അവരെ സമ്പർക്കം നിർബന്ധമായി ഉപേക്ഷിച്ചിരിക്കണം. അവർക്ക് നമുക്കറിയാം ഈ പല ജന്മം കൊണ്ടായിരിക്കും നമുക്ക് ഭഗവാനെ പറ്റി അറിയാനുള്ള ആഗ്രഹം വന്നിട്ടുള്ളത്. അത് നമ്മൾ ഇവരെ കൂടെ ചെന്ന് അത് കളഞ്ഞെടുക്കരുത് എന്നാ പറയുന്നത്. ഭക്തിയുത സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശവും നൽകരുത്. ഭക്തിയിൽ ആഗ്രഹമില്ലാത്തവർക്ക് നമ്മൾ ഒരു നിർദ്ദേശവും കൊടുക്കരുത് എന്നാ പറയുന്നത്. കാരണം അത് അവർ വളച്ച് തിരിച്ച് വേറെ എന്തെങ്കിലും ആക്കി കൊണ്ടുതരുന്നല്ലാതെ കൊണ്ട് നമുക്കും ഉപദ്രവവും അവർക്കും ഉപദ്രവമായിട്ട് മാറുള്ളൂ. അത് കാരണം കൊണ്ട് നമ്മൾ അതിന് നിൽക്കരുത്. പക്ഷെ എന്താ തിരിച്ച് ആ ഭക്തിപരമായിട്ട് ആഗ്രഹമുള്ള വ്യക്തിക്ക് തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് അറിയാവുന്നതിന്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞു കൊടുക്കുകയും വേണം. അതാണ് നമ്മളെല്ലാവരും ചെയ്യണമെന്ന് പറഞ്ഞത്. നമ്മളെല്ലാവരും ആ ലെവലിലേക്ക് ഉയർന്ന് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരേക്ക്, ഇപ്പൊ നമ്മളെ ക്ലാസ്സിൽ ഒരു 50 പേരുണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു 10 പേരെങ്കിലും നമ്മൾ അടുത്ത ലെവലിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അത് 50 ആവണം അല്ലെ, വീണ്ടും 50 ആണ്. അതാണ് പറയുന്നത് പ്രഭാസ്വാമി പറയുന്നത്. അങ്ങനെയാണ് നമ്മള് ഭഗവാന്റെ സന്ദേശം ഈ ലോകം മുഴുവനും പ്രചരിപ്പിച്ചതും പ്രചരിപ്പിക്കേണ്ടതും എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാം. എല്ലാവർക്കും ഒരേപോലെ ചെയ്യണം എന്ന് പറ്റുന്നില്ല. നമ്മൾ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശവും നൽകരുത്.
ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെയോ നിർമ്മാണത്തിൽ ഏറെ ഉത്സാഹം കാണിക്കരുതേ. അപ്പൊ ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങൾ, ആശ്രമം എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, അതിൽ ഭൗതികത വളരെയധികം കയറി പോകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ടാണ്. അപ്പൊ എന്താ അതിന്റെ അർത്ഥം, ഞാൻ ക്ഷേത്രം നിർബന്ധിക്കണ്ട എന്നല്ല ചിന്ത. നമ്മളൊക്കെ കൂടുതൽ നമ്മളെ ചിന്ത ഒക്കെ പെട്ടെന്ന് നെഗറ്റീവ് ചിന്തിക്കും. അത് നമ്മൾ പാടില്ല. എന്തുകൊണ്ടാണ് അത് ആദ്യം കാര്യം മനസ്സിലാക്കണം. അല്ലാതെ അങ്ങനെ പിന്നെ ക്ഷേത്രം നമ്മൾ ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് അതാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും ആ ചിന്താഗതി തന്നെ നമ്മളെ താഴ്ത്താണ് ചെയ്യുന്നത്. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങൾ, ആശ്രമത്തിന്റെ നിർമ്മാണത്തിന്റെ ഏറെ ഉത്സാഹം കാണിക്കരുത്. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭഗവത് പാരായണമോ ഗീത പ്രവചനം തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. അടുത്തത്, കുറേ ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുക. ആ വായന ഒരു ഹോബിയും ഭക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിന് വ്യത്യാസം. കാരണം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഈ ഗ്രന്ഥം തന്നെ, ഭാഗവതം തന്നെ നമുക്കറിയാം വായിച്ചാൽ തീരൂല. വായിച്ചാൽ തീർന്നു കഴിഞ്ഞാലും നമുക്ക് എന്താ അത് മനസ്സിലാവില്ല. അത് അപ്പൊ അത്രയുണ്ട് ഭാഗവതം തന്നെ. അതേപോലെ തന്നെ ഗീത നമ്മൾ ബുക്ക് നമ്മള് ഇപ്പൊ 18 ഇപ്പൊ നമ്മളെ 2 ക്ലാസ് കഴിഞ്ഞല്ലേ, ഇനി നിങ്ങൾ ഒതുകൊടുത്ത് വായിച്ചു വെച്ച് പുതിയ കാര്യങ്ങൾ വീണ്ടും അതിൽ നിന്ന് മനസ്സിലാക്കും. 10 പ്രാവശ്യം വായിച്ചാലും 10 കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നു. അതാണ് അതിന്റെ പ്രത്യേകത. അത് വായിക്കും തോറും അതിൽ നിന്നുള്ള അറിവ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് തീരല്ല. അതാണ് ഗീതയുടെ പ്രത്യേകത. അത് ഭഗവാൻ തന്നിട്ടുള്ള അറിവാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഭഗവാൻ നമ്മുടെ അറിവിനനുസരിച്ച്, നമ്മളെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഭഗവാൻ അതിൽ നിന്ന് അറിവ് കൂടുതൽ അത് എന്താ പറയുന്നത്, കൽപവൃക്ഷം പോലെ അതിൽ നിന്ന് അറിവ് കിട്ടിക്കൊണ്ടിരിക്കും നമുക്ക്. ഭഗവതായാലും അതേപോലെ തന്നെ ഗീതയാണ്. ഇത് തന്നെ പറഞ്ഞ് ഇതൊരു ബിസിനസ് ആക്കരുത്. ഇതിപ്പോ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു എന്നാൽ ശരി, എന്നാൽ പിന്നെ നമുക്ക് ഒരു ബിസിനസ് പോലെ ഇത് തുടങ്ങിക്കളയാം എന്നൊരിക്കലും ചിന്തിക്കരുത്. അത് തൊഴിലാക്കി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. അതായത് ഒരിക്കലും നമ്മൾ എന്താണ് വിദ്യ വിറ്റ് പൈസ സമ്പാദിക്കരുത്. അത് ഭഗവാൻ തന്ന ശാസ്ത്രം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നാ പറയണത്. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കരുത്. സാധാരണ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖവും ഉണ്ടാവരുത്. ഇതൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണ്, ജനറൽ ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയൂലേ. നമ്മള് കൂടുതൽ നമ്മൾ എന്തെങ്കിലും കിട്ടുമ്പോഴേക്കും വളരെ ആഹ്ലാദം കാണിക്കോ, നഷ്ടം വരുമ്പോൾ വളരെ കഴിഞ്ഞു, ജീവിതം കഴിഞ്ഞു എന്നുള്ള ചിന്താഗതി ഒന്നും നമുക്ക് വരാൻ പാടില്ല. അതൊക്കെ ഒരു ഭക്തൻ ലെവലിലേക്ക് വരുമ്പോ പതുക്കെ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കണം. നമുക്ക് സിമ്പിളാണ്. ആഹ്ലാദം കിട്ടുമ്പോ അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന് മാത്രം ചിന്തിക്കുക. അതുപോലെ തന്നെ നഷ്ടത്തിൽ വരുമ്പോ നമ്മൾ ഇതിനേലും കൂടുതൽ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് അനുഭവിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇത്രയും കിട്ടിയുള്ളല്ലോ എന്ന്, അല്ലെങ്കിൽ ആ കാടിന് ഭഗവാൻ കുറച്ച് തന്നല്ലോ, അങ്ങനെ ചിന്തിക്കാൻ നമ്മുടെ മനസ്സിനെ പ്രേരിപ്പിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ നമ്മൾ എന്താണ്, നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ദേവന്മാരോട് നിന്ദിക്കരുത്. ക്ലിയർ ആയിട്ട് പറഞ്ഞാണ്. ഇപ്പൊ ചിലരും ചോദിക്കുന്നുണ്ട്, പരമശിവനെ നിങ്ങൾ പൂജിക്കുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ ഓപ്പൺ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ്, അത് ശരിയല്ലല്ലോ. നമ്മളോട് പഠിപ്പിക്കുന്ന ദേവന്മാരെ നിന്ദിക്കരുതെന്നാ പറയുന്നത്. അത്ര നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ സമൂഹം തന്നെ പല രീതിയിൽ തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ട് ഇപ്പോഴും. അപ്പൊ നമ്മളതാ പറയണം, അറ്റ്ലീസ്റ്റ് നമ്മൾ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്രിറ്റിസൈസ് ചെയ്യാം. നമ്മൾ ഒന്നും അറിയാണ്ട് ആരെന്തോ പറഞ്ഞു അത് വെച്ചിട്ട് നമ്മൾ ക്രിറ്റിസൈസ് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അപ്പൊ ദേവന്മാരെ നിന്ദിക്കരുത്. കാരണം അവരാരാണ്, വളരെ സിമ്പിൾ ആണ് അല്ലെ. ഭഗവാന്റെ തന്നെ അത്യുത്കൃഷ്ടമായിട്ടുള്ള അത്രയും പവർഫുൾ ആയിട്ടുള്ള ആത്മാക്കളാണ് അവര്. നമ്മളെ പോലെയുള്ള ആത്മാക്കളൊന്നല്ല അവര് അല്ലെ. അതിൽ തന്നെ പല കാറ്റഗറി ഉണ്ടെന്ന് മാത്രം. അപ്പൊ അവരൊക്കെ നിന്ദിക്കുക എന്ന് പറഞ്ഞത് ഭഗവാനെ നിന്ദിക്കുന്നതിന് തുല്യാണ്. അപ്പൊ അവരൊന്നും നിന്ദിക്കരുത്. നമ്മുടെ ആർക്കും അനാവശ്യമായ ശല്യം ഉണ്ടാക്കരുത്. നമ്മൾ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. നാമജപം, ക്ഷേത്രാരാധന എന്നിവയും ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ഉപദ്രവവും ഒഴിവാക്കണം. അതുപോലെ നാമജപം, ക്ഷേത്രാരാധന, അപ്പൊ അതിൽ തന്നെയുള്ള അങ്ങനത്തെ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കണം. പിന്നെ പറഞ്ഞത്, ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. അപ്പൊ ഭഗവാൻ നിന്ദിച്ചാണ് സഹിഷ്ണുത കാണിക്കരുത് എന്ന് പറഞ്ഞു. അത് നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ പെരുമാറണം. ഭഗവാനെ നിന്ദിക്കുന്നവരും ഭഗവാന്റെ ഭക്തരെ നിന്ദിക്കുന്നവര് അവർ അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്നവരോട് നമ്മളെ പൊസിഷൻ അനുസരിച്ച് നമ്മൾ അവരോട് പെരുമാറിയിരിക്കണം. സഹിഷ്ണുത കാണിക്കരുത് എന്ന് പറയുന്നത് നമുക്ക് സിമ്പിൾ ആയിട്ടാണ്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ പറ്റി വേറൊരാൾ പറഞ്ഞാൽ നമ്മൾ സഹിക്കുവോ? ഇത് തന്നെയാണ് ഭഗവാൻ. ഞാൻ എപ്പോഴും പറയുന്നത്, ഭഗവാൻ അവിടെ നമുക്ക് അത്ര സ്നേഹം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് വരും നമ്മളെ ഉള്ളിൽ നിന്ന്. മനസ്സിലായി? അപ്പൊ അത് വരാത്തത് എന്താണ്? അത് നമുക്ക് ഭഗവാനായിട്ട് അത്ര അറ്റാച്ച്മെന്റ് കുറവാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. നമ്മള് അത് തെറ്റല്ല. നമ്മള് ഈ ഭൗതിക ലോകത്തില് പതുക്കെ ഉയരാൻ പറ്റുള്ളൂ. അതാണ്. അത് പതിതമായ ആത്മാക്കളാണ്. അത് ചൈതന്യമാവ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഉയരാൻ ഈ ഭൗതിക ലോകത്തിൽ കലിയുഗത്തില് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കലിയുഗത്തിന്റെ പ്രത്യേകതയാണ് അതൊക്കെ.
ഭഗവത്തിലെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് അവരൊക്കെ. മറ്റു പ്രധാന ഇപ്പൊ നമ്മൾ എന്താണ് 10 കാര്യങ്ങളല്ലേ ഇതിൽ പറഞ്ഞു, നമ്മള് 10 കാര്യങ്ങൾ പറഞ്ഞു. ആദ്യത്തെ 10, പിന്നെ ആദ്യത്തെ 10 അടിസ്ഥാന ശീലങ്ങൾ, അടിസ്ഥാന ധർമ്മങ്ങൾ എന്ന് പറയാം. പിന്നെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞ്, പിന്നെ മറ്റു പ്രധാന കാര്യങ്ങൾ എന്ന് പറയുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒരു വൈഷ്ണവന്റെ ലക്ഷണമായ തിലകം അണിയണം. വൈഷ്ണവന്റെ ശരീരം, തിലകം തുടങ്ങിയവ കൊണ്ട് അണിഞ്ഞിരിക്കുന്നു കാണുന്ന നിമിഷത്തിൽ തന്നെ കൃഷ്ണനെ കുറിച്ച് ഓർമ്മ വരണം എന്നതാണ് ഇതിന്റെ പിന്നിലെ ആശയം. ഇതിന് പല കാര്യങ്ങൾ പിറകില് ഓരോ, പ്രത്യേകിച്ച് പത്മപുരാണത്തിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വരുന്നുണ്ട് നമ്മള്. അതല്ലാതെ നമ്മൾ ജനറൽ ആയിട്ട് ചിന്തിക്കുമ്പോഴും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത് കാണുമ്പോ തന്നെ ഏത് വൈഷ്ണവൻ ഒരു തിലകം ധരിച്ചിരിക്കുമ്പോൾ ആ കാണുന്ന വ്യക്തി ഭഗവാനെ സ്മരിക്കും. അത് നമ്മൾ പറയും, നമ്മൾ ഇത്രയും നേരം ഒരു 3/4 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറോളം നമ്മൾ എന്താണ് ആ ഭഗവാന്റെ ലോകത്ത് നിലനിൽക്കണം, നമ്മ അറിയാതെ തന്നെ. അതാണ് നമ്മൾ ഇത് കേൾക്കണം അല്ലെങ്കിൽ നമ്മ അറിയണം എന്ന് പറയുന്നതിന്റെ കാര്യം. ആ 1 മണിക്കൂർ നമ്മൾ ശരിക്കും വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഭഗവാന്റെ ലോകത്ത് നിലനിൽക്കാണ് ചെയ്യുന്നത്. അതാണ് അതീന്ദ്രിയം എന്ന് പറയുന്നത്. ആ അവസ്ഥയിൽ നമ്മൾ ജീവിതകാലം അല്ലെങ്കിൽ 24 മണിക്കൂർ നിലനിർത്തി കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തായി കഴിഞ്ഞു നമ്മള്. അപ്പൊ അതേപോലെ തന്നെ തിലകത്തിന്റെ പ്രത്യേകത ആണ് പറയുന്നത്. അപ്പൊ തിലകം നമ്മളെ ശിരസിൽ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, കാണുന്ന വ്യക്തിക്ക് അടക്കണ ഗുണം കിട്ടുന്നത്. നമുക്ക് മാത്രമല്ല, കാണുന്ന വ്യക്തി ഓട്ടോമാറ്റിക് ഭഗവാനെ സ്മരിക്കും. അതാണ് പറയുന്നത്. ഇങ്ങനെ തിലകം അണിയുമ്പോൾ ശരീരത്തിന് ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നതും നല്ലത് തന്നെ. അത് നമ്മൾ പല രീതിയിൽ നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം നമുക്ക് എഴുതാം, അത് നമുക്ക് ചെയ്യാം. എന്ത് തന്നെയായാലും ഇതൊക്കെ എന്താണ്, നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം എഴുതുന്നത്. ഇപ്പൊ ഞാനത് പറഞ്ഞപ്പോ ഏതൊരു സ്ഥലത്ത്, ഏത് ട്രൈബൽസ് ആണെന്ന് തോന്നുന്നത്, ജാർഖണ്ഡ് ഏരിയയിൽസുള്ളതാണ്. അവര് ശരീരത്ത് മുഴുവനും പച്ച കുത്തി വെച്ചിരിക്കുക. അവരുടെ കൺസെപ്റ്റ് അത് തന്നെയാണ്. അതില് ഹരേ രാമ എന്ന് കേട്ടിട്ടില്ലേ, വായിച്ചിട്ടില്ല, അവിടെ കേട്ടിട്ടില്ല? അത് ആരെങ്കിലും അറിയാം? അത് ഒരു ട്രൈബ്സ് അവരെ ആയ കൾച്ചർ അങ്ങനെയാണ്. അവര് ശരീരം മുഴുവനും എന്നിട്ട് ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ എന്നും പറഞ്ഞിട്ട് കംപ്ലീറ്റ് പച്ച കുത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനത്തെ ട്രൈബ്സ് ഉണ്ട്. കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ? ആരെങ്കിലും അറിയാത്? ചില റെയിൽവേ സ്റ്റേഷനിലൊക്കെ കാണാം അവർ വരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ശരീരം മുഴുവനും, അതായത് ഒരു സ്ഥലമല്ല, ശരീരത്ത് മുഴുവനും, അതായത് കയ്യും കാലും കംപ്ലീറ്റ് നെല്ലടിച്ച് നോക്കിയാൽ മതി, കാണാം. കാരണം അത് അതിന്റെ ഹിസ്റ്ററി കുറെ ബാക്കിലേക്ക് അതിൻ്റെതുണ്ട്. എന്നിരുന്നാലും അപ്പൊ പറഞ്ഞത് മാത്രം അതാണ്, ശരീരത്തിൽ ഹരേ കൃഷ്ണ മന്ത്രം എഴുതുന്നതും നല്ലത് തന്നെ. പ്രതിഷ്ഠാമൂർത്തികൾക്കും ആത്മീയ ആചാര്യനും അർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിന് അണിയുകയും ശിരസിൽ ചൂടുകയും വേണം. അപ്പൊ നമ്മൾ എന്താണ് പ്രതിഷ്ഠാമൂർത്തികൾക്ക് അർപ്പിച്ചത് അല്ലെ, അത് നമ്മൾ എന്തിനാണ് എടുത്തു വെക്കുന്നത് അല്ലെ? സാധാരണ ആൾക്കാർ ചോദിക്കുന്നത് എന്തിനാണ് അമ്പലത്തിലെ പൂവൊക്കെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നൊക്കെ ചോദിക്കുക അല്ലെ? ജനറൽ ആയിട്ടുള്ള നമ്മുടെ നാട്ടിലുള്ള ചോദ്യങ്ങളൊക്കെ അത് നമ്മൾ ചെയ്തിരിക്കണം. പ്രതിഷ്ഠാമൂർത്തികൾ ആത്മീയ ആചാര്യനും അർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിൽ അണിയുകയും ശിരസിൽ ചൂടുകയും വേണം. മാല ഉണ്ടെങ്കിൽ ശരീരത്തിൽ അണിയുക, പൂവുണ്ടെങ്കിൽ ശിരസിൽ ചൂടുക. ഇതൊക്കെ നമ്മൾ ചെയ്യണം. അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് അതൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. കാരണം സിമ്പിൾ ആണ്. ഭഗവാനെ അർപ്പിച്ച വസ്തു ആത്മീയമായി കഴിഞ്ഞു. അത് നമ്മളിൽ ഭഗവാനെ അത് നമ്മളെ ടച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ ആത്മീയ അവസ്ഥയിലേക്ക് കടക്കും. അതാണ് അതിന്റെ സിമ്പിൾ ആയിട്ടുള്ള ഹിസ്റ്ററി. പിന്നെ അതിന് കുറെ കാര്യങ്ങൾ അതിന്റെ പിറകിൽ കുറെ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവെന്ന് പറയുമ്പോൾ നമ്മുടെ രീതിയിൽ ചിന്ത വെച്ച് കഴിഞ്ഞാൽ എന്താണ് സൗണ്ട് എനർജിയും ലൈറ്റ് എനർജിയും അതുപോലെ തന്നെ ഹീറ്റ് എനർജിയും അതുപോലെ തന്നെ എല്ലാ വേവ്സും അതും ഇതും മന്ത്രങ്ങളും ഇതൊക്കെ കിട്ടണതാണ് അല്ലെ? അപ്പൊ അതിന്റെ അല്ലാണ്ട് തന്നെ നമ്മൾ സയൻസ് പരമായി തന്നെ അതിന് പവർഫുൾ ആണ്, നല്ല ഗന്ധമാണ്, അങ്ങനെ എല്ലാം രീതിയിൽ. അല്ലാതെ തന്നെ ഇതൊന്നല്ല, അതിന്റെ ആത്മീയ വശം എന്ന് പറഞ്ഞത് ഭഗവാൻ അർപ്പിച്ചിട്ടുള്ള വസ്തുവാണ്. ആ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ സയൻസ് പരമായിട്ട് അതിന്റെ കുറെ വേറെ കാര്യങ്ങളുണ്ട്. പ്രതിഷ്ഠാമൂർത്തിയെ മുന്നിൽ നൃത്തം വെക്കാൻ പഠിക്കണം. നമ്മ ഭഗവാൻ പ്രേമഭക്തിയാണ് നമ്മൾ നടത്തുന്നത് അല്ലെ? അപ്പൊ പ്രേമഭക്തിയിൽ എന്താണ്? നൃത്തമാണ്. ശരിക്കും എൻജോയ് ചെയ്യണം. നമ്മൾക്ക് എന്താ വേണ്ടത്? എൻജോയ്മെന്റ് ആണ് അല്ലെ? വളരെ സിമ്പിൾ ആണ്. എല്ലാവർക്കും വേണ്ടത് ആഹ്ലാദമാണ് അല്ലെ? അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പരിശീലിക്കുക എന്നാ പറയുന്നത്. പ്രതിഷ്ഠാമൂർത്തിയുടെ മുന്നിൽ നൃത്തം വെക്കാൻ പഠിക്കണം. നമ്മൾ അതിന് ഇവിടെ ഇസ്കോൺ ക്ഷേത്രങ്ങളില് നമുക്ക് കാണാൻ കഴിയും, നൃത്തം വെക്കും. കാരണം അതിന്റെ വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ നമ്മളെ കൂടെ തന്നെ ഇരുന്ന് നൃത്തം വെക്കുന്ന പറയുന്നത്. ഭഗവാനെ കീർത്തിച്ച് നമ്മൾ നൃത്തം ചെയ്യുമ്പോ ഭഗവാന് നമ്മളെ കൂടെ നിന്ന് നൃത്തം ചെയ്യുന്ന പറയുന്നത്. ഭഗവാന് രാധാറാണിയും നമ്മുടെ കൂടെ വന്ന് നൃത്തം ചെയ്യുന്ന പറയുന്നത്. അതിന് പ്രതിഷ്ഠ മുന്നിൽ നൃത്തം വെക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞത്. പ്രതിഷ്ഠാമൂർത്തിയെയും ആചാര്യന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്യണം. നമ്മൾ അതേപോലെ തന്നെ പ്രതിഷ്ഠാമൂർത്തി ഭഗവാന്റെ മുന്നിലും അതുപോലെ തന്നെ ആചാര്യന്റെ മുന്നിലും സാഷ്ടാംഗാണ് പറയുന്നത്. അല്ലാണ്ട് നമ്മ പറയില്ല
ഹരേ കൃഷ്ണ. അതല്ല, മനസ്സിലായേ? സാഷ്ടാംഗം തന്നെ വീഴണം എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ആചാര്യന്മാരുടെ മുന്നിൽ, വലിയ വലിയ ആചാര്യ മുന്നില് സാഷ്ടാംഗം തന്നെ വീഴണം എന്നാ പറയുന്നത്. ആചാര്യ മുന്നിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്യണം. കൃഷ്ണ ക്ഷേത്രങ്ങൾ കാണുമ്പോ എഴുന്നേറ്റ് നിൽക്കണം. കാരണം ഭഗവാനെ അത്രയും ചുരുക്കി പറഞ്ഞത് മാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ ഭഗവാന്റെ സ്ഥാനം നമ്മളില് അത്രയും ഉയർന്നതാണ്. അതാണ് നമ്മളോട് പറയുന്നത്. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥാനമാണ് ഭഗവാന്റെ. അപ്പൊ നമ്മള് റെസ്പെക്ട്, സാന്ദരസം, അതിലേക്ക് നമ്മൾ കടക്കണം എന്നാണ് പറയുന്നത്. വിഗ്രഹം തെരുവീതിയിലൂടെ എഴുന്നള്ളിച്ചു പോകുമ്പോൾ ആ എഴുന്നള്ളിപ്പിൽ പങ്കുചേരണം. നമ്മൾ സാധാരണ ചെയ്യാറുണ്ട് അല്ലെ? പല ക്ഷേത്രങ്ങളിലും നമ്മൾ കാണാം. അതിന്റെ കാരണം എന്താണ്? ഭഗവാൻ വൈകുണ്ഠ ലോകത്തിലേക്ക് പോവാണ് അല്ലെ? അപ്പൊ നമ്മളും വൈകുണ്ഠ ലോകത്തിലേക്ക് പോവാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രദക്ഷിണം വെക്കണം. എന്തിനാണ്? നമ്മൾ പ്രദക്ഷിണം വെക്കുകയാണ്. നമുക്ക് ഇനി പ്രദക്ഷിണം വെക്കണ്ട. ഏത് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ഇനി പ്രദക്ഷിണം വെക്കണ്ട എന്ന് ഭഗവാനോട് പറയണം. ഈ പ്രദക്ഷിണം വെക്കുന്നത് തമ്മിൽ മനസ്സിലായി? നമുക്ക് ഇനി നമ്മൾ പ്രദക്ഷിണം വെച്ച് ഇവിടെ തീർക്കാണ്. മനസ്സിലായ? അതേപോലെ തന്നെ നമ്മൾ എന്താണ് വിഗ്രഹം തെരുവതിലൂടെ എഴുന്നള്ളിച്ചു പോകുമ്പോ ആ എഴുന്നള്ളിപ്പ് പങ്കുചേരണം. ഭഗവാൻ പോണടത്തേക്ക് ഞാനും വരുന്നേ എന്നാണ്. ഭക്തൻ എന്നും 1-2 തവണയെങ്കിൽ വിഷ്ണുക്ഷേത്രം സന്ദർശിച്ചിരിക്കണം. നമ്മൾ പറ്റാവുന്ന രീതിയിൽ വിഷ്ണു ക്ഷേത്രങ്ങള് നമ്മൾ സന്ദർശിച്ചിരിക്കണം. ഇത് എന്തിനാണ്? ഇതിന്റെ ഒരു പ്രാക്ടീസ് ആണ്. ഇത് എന്തിനാ അമ്പലത്തിൽ പോണത്? അവിടെ 10 പ്രാവശ്യം പോകണം എന്തിനാ? 5 പ്രാവശ്യം പോകണം എന്തിനാണ്? ഇത് എന്ന് പറഞ്ഞത് ഇത് സാധനയാണ് നമ്മുടെ. ഇത് ചെയ്താലോ നമുക്കിത് പതുക്കെ ഉയരാൻ പറ്റുള്ളൂ. ആദ്യം അമ്പലത്തിൽ പോകണം എന്തിനു ചോദിക്കും, പിന്നെ അടുത്ത് ചോദിച്ചെങ്കിൽ ലാസ്റ്റ് അമ്പലം പൊളിക്കാൻ പറയാൻ പറയും. അപ്പൊ ആ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകാണ് അതൊക്കെ ചെയ്യുന്നത്. നമ്മൾ എന്താണ്? സാധന ഭക്തി നമ്മളെ ചെയ്തിരിക്കണം. നമ്മൾ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിരിക്കണം എന്നാ പറയുന്നത്. കുറഞ്ഞത് 3 തവണ ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യുന്ന ഗോസ്വാമിമാർ ക്ഷേത്രം മാത്രമല്ല ഗോവർദ്ധനഗിരിയും പ്രദക്ഷിണം ചെയ്യും. വൃന്ദാവന പ്രദേശം മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. ഇത് അവിടെ വൃന്ദാവനത്തിന്റെ കാര്യം ഇവിടെ ഉള്ളത്, യുപിയിലുള്ളത് വൃന്ദാവനത്തിന്റെ കാര്യം. അവിടെ ഗോവർദ്ധനഗിരി നമുക്കറിയാം, ഭഗവാൻ ഒരു ചെറുവിരലുമേൽ ഉയർത്തിയത് അല്ലെ? വൃന്ദാവന പ്രദേശം മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്നതാണത്. ആ വൃന്ദാവന അത് നമുക്കറിയാം. ഏതാ ഗോവർദ്ധനഗിരി ഉയർത്തുന്നതിന്റെ കഥ അല്ലെ? ഭഗവാനാണെന്ന് സ്വയം തെളിയിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്നതിന് മുന്നേ അതിന് വേറെ കുറെ ഉദ്ദേശങ്ങളുണ്ട്. അതിൽ ഒരു ഉദ്ദേശം എന്താണ്? ഞാൻ ജാനാണെന്ന് തെളിയിക്കുകയും ഇന്ദ്രനെ ആ പാഠം പഠിപ്പിക്കാൻ എന്നെയാണ് എന്താണ് പൂജിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കാണ്. രണ്ടാമത്തെ എന്താണ്? വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അവരോട് വൃന്ദാവനത്തിലുള്ള അവരോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണാണ്. ഇന്ദ്രനല്ലല്ലോ തരുന്നത്, നിങ്ങൾക്ക് തരുന്നത് ആരാണ്? ഗോവർദ്ധനഗിരിയല്ല. അപ്പൊ ഗോവർദ്ധനഗിരിനെയല്ലേ നിങ്ങൾ പൂജിക്കേണ്ടത്. അതായത് നമ്മൾ ഇത്രയും കാലം ധരിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളെ നേരെ തിരിക്കാണ് അതിൽ ഭഗവാൻ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ ബ്ലൈൻഡ് ആയിട്ടൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഭഗവാൻ തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അവിടെ വൃന്ദാവനത്തിലെ കുറെ കാര്യങ്ങളുണ്ട്. അതില് ജനറൽ ആയിട്ട് നമ്മളെ രീതിയിൽ നമുക്ക് മനസ്സിലാക്കുന്ന പോയിന്റ്സുകളൊക്കെയാണ്. വൃന്ദാവനവാസം മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. കാരണം അത് തന്നെ വൃന്ദാവനം പലരും പോയിട്ടുള്ളവരറിയാം. അവര് ഗോവർദ്ധനഗിരി മുഴുവനും നമുക്ക് 20 മണിക്കൂറാ 22 മണിക്കൂറാ കണ്ടു. എത്ര മണിക്കൂർ പിടിക്കും ഏകദേശം? പോയിട്ടുള്ളവർ എത്ര മണിക്കൂർ പിടിക്കും? 14 മണിക്കൂറാ? എത്ര മണിക്കൂറിന് ചെയ്തിട്ടില്ലേ? 4 മണിക്കൂറല്ല 4 പോരല്ല. പ്രഭു പോയിട്ടുണ്ടോ? ബിജു പ്രഭു പോയിട്ടുണ്ട്. 4 മണിക്കൂറാണോ? 4 മണിക്കൂറിനാന്ന് പറഞ്ഞു. 4 മണിക്കൂർ. ഹരേഷ്ണ ഞാനും പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഓർമ്മ വരുന്നില്ല ഹരേഷ്ണ എത്ര മണിക്കൂറിന്. ഞാനും സാറിന് ചെയ്താണ്, പക്ഷെ എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. ഓക്കെ ഹരേഷ്ണ. അപ്പൊ 4 മണിക്കൂറോളം പിടിക്കാതെ. ചിലര് വൃന്ദാവനം പ്രദേശം മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. ചിട്ട അനുസരിച്ച് വേണം ക്ഷേത്ര ആരാധന നടത്താൻ. ആരുതൊഴിക, നിവേദം സമർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ പെടുന്നു. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ ക്ഷേത്ര ആരാധനകൾ ചെയ്യുന്ന സമയത്ത് ചില ചിട്ടകൾ നമ്മൾ പാലിക്കണം. ഒരേ ക്ഷേത്രത്തിന് ഓരോ ചിട്ടകളുണ്ട്. അതങ്ങനെ ചെയ്താൽ പോരെ, മുണ്ടെടുത്താൽ പോരെ, ഷർട്ടിട്ടാൽ പോരെ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടല്ലോ. അതാണ് പറഞ്ഞത്. ചിട്ട അനുസരിച്ച് വേണം ക്ഷേത്രാരാധന. ഒരേ ക്ഷേത്രത്തിന് അതിൻ്റെതായ നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്, ഓരോ സമ്പ്രദായങ്ങളുണ്ട്. ആ സമ്പ്രദായത്തിൽ വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ആരതി ഒഴിയുക, നിവേദ്യങ്ങൾ അർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അപ്പൊ അതിന്റെ രീതിയിലുണ്ട്, ഓരോ ചിട്ടങ്ങളുണ്ട്. ആ ചിട്ടങ്ങൾക്ക് അനുസരിച്ചാണ് അല്ലെ? നമ്മളത് ഭഗവതിയിൽ പഠിക്കുന്നുണ്ട്. അതായത് ശ്രദ്ധാ വിഭാഗങ്ങൾ 17ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. നമ്മൾ ഇഷ്ടത്തിനൊന്നല്ല ആരാധിക്കേണ്ടത് ഭഗവാനെ, അതല്ലേ? അത് രാജസ്വം താമസവും ഒക്കെ ആയിട്ട് മാറും. സാത്വികമായിട്ടുള്ളതുകൊണ്ട് രാജസ്വമായിട്ടുണ്ട് താമസം. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കി ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് തമോ ഗുണമായിട്ടൊക്കെ മാറിപ്പോവാം.
അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസങ്ങൾ. ഇപ്പൊ ഓരോ ചിട്ടകളും അതിന്റെ വൈദിക നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ചും ഓരോ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ആ ക്ഷേത്രത്തിന്റെ ഏത് രീതിയാണോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ആരതൊഴിക, നിവേദ്യം സമർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ പെടുന്നു. അപ്പൊ ഏത് ക്ഷേത്രമാണ് ആ ക്ഷേത്രത്തിനനുസരിച്ചുള്ള ചിട്ടകൾ ഉണ്ടാവും. അത് നമ്മൾ ഫോളോ ചെയ്തിരിക്കണം. വിഗ്രഹത്തിന്റെ വ്യക്തിപരമായി സേവനം ചെയ്യേണ്ടതാണ്. വിഗ്രഹത്തിന് വ്യക്തിപരമായി സേവനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ട് വേണം സേവനം ചെയ്യേണ്ടത്. അന്ന് ശരി ഞാൻ നല്ല ശ്രീകോവിലേക്ക് കിട്ടുന്ന സേവനം ചെയ്യാന്ന് പറയല്ല, മനസ്സിലായേ? അതൊക്കെ നമ്മൾ ചിന്തിക്കണതിന്റെ ഒക്കെ അപ്പുറത്താണ്, മനസ്സിലായേ? അപ്പൊ വിഗ്രഹത്തിന് വ്യക്തിപരമായി സേവനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ ഉയർത്താം. പിന്നെ പാടണം, കീർത്തനങ്ങള് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഭഗവാനെ പറ്റിയിട്ടുള്ള കീർത്തനങ്ങൾ ചെയ്യണം, സങ്കീർത്തനങ്ങൾ ചെയ്യണം, പിന്നെ ജപിക്കണം, പ്രാർത്ഥിക്കണം, പിന്നെ എന്താണ് പ്രധാന സ്തോത്രങ്ങൾ ചൊല്ലണം, പിന്നെ മഹാപ്രസാദം ഭുജിക്കണം. മൂർത്തിക്ക് സമർപ്പിച്ച് ഭക്ഷ്യവസ്തു അതേ തളിയിൽ നിന്നെടുത്ത് ഭക്ഷിക്കണം. ഇത് എന്ന് പറയുമ്പോ ഇത് ശ്രദ്ധിക്കണം. ഇത് മഹാപ്രസാദം ഭുജിക്കണം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് ജഗന്നാഥപുരിയിൽ നിന്ന് വരുമ്പോഴാണ് അത് വരുന്നത്. നമ്മള് അപ്പൊ അവിടെ അത് നിവേദിച്ചിട്ട് അവിടെ ഓരോ കലങ്ങളാണ്, മൺകലങ്ങളാണ് പൂജിക്കുക. അപ്പൊ അതെടുത്തിട്ട് അപ്പൊ അതെടുക്കുക, അല്ലാണ്ട് നമ്മൾ ചെയ്യരുത്. അപ്പൊ ഭഗവാനെ പൂജിച്ച ഉപയോഗിക്കുന്ന തളിക എടുത്തിട്ട് അതിൽ നിന്നിട്ട് ആ തളികയിൽ എടുത്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കരുത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഉപയോഗിക്കുന്നില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പൊ അത് ശ്രദ്ധിക്കണം. അതേ തളിയിൽ നിന്ന് എടുത്ത് ഭക്ഷിക്കണം എന്ന് പറയുന്നത്. ചരണാമൃതം കുടിക്കണം. വിഗ്രഹത്തിന് അഭിഷേകം നടത്തിയ ജലം സ്വീകരിച്ച് അതിഥികൾക്ക് നൽകുന്നു. നമുക്കറിയാം വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യണത് അല്ലേ, അതാണ് ചരണാമൃതം എന്ന് പറയുന്നത്. അത് നമ്മള് ജലം സ്വീകരിച്ചിട്ട് അതിഥികൾക്കോ അല്ലെങ്കിൽ എല്ലാവർക്കും അത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. ഇതിനൊക്കെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ അനേകം ജന്മങ്ങൾക്കുള്ള നമ്മളെ പാപകർമ്മങ്ങളൊക്കെ കഴുകിക്കളയാനുള്ള ശക്തി ചരണാമൃതത്തിനുണ്ടെന്നൊക്കെ പത്മപുരാണത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അതൊക്കെ. മൂർത്തികൾക്ക് അർപ്പിച്ച പൂക്കളും വാസനദ്രവ്യങ്ങളും മണക്കണം. പിന്നെ പൂക്കളായാലും വാസനദ്രവ്യങ്ങളും മണക്കണം. നമുക്കറിയാം പ്രത്യേകിച്ച് നരസിംഹ ഭഗവാന് ആരതി ഒഴിഞ്ഞിട്ട് നമ്മള് സെന്റ് അത് കാണിക്കും. അത് കഴിഞ്ഞിട്ട് ആ വാസനദ്രവ്യം കാണിച്ചതിന് ശേഷം അതെല്ലാവരും ഉപയോഗിക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. മൂർത്തിയുടെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. പാദപത്മങ്ങളാണ് എപ്പോഴും, പാദത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിന് പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം എന്ന് പറയുന്നത്. തികഞ്ഞ ഭക്തിയോടെ മൂർത്തിയെ ദർശിക്കണം. ഭഗവാനെ ദർശിക്കുന്ന സമയത്ത് ഭക്തിയോടെ തന്നെ ആയിരിക്കണം. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ ഭക്തനെ കാണാനാണ് ഇരിക്കുന്നത്. അതാണ് എപ്പോഴും നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എപ്പോഴും കൂടുതലും പോകേണ്ടത് അങ്ങനത്തെ ഭക്തിയുള്ളവരെ കൂടെ പോകാൻ നമ്മൾ പരിശ്രമിക്കുക. നമുക്ക് ഭക്തി ഉണ്ടല്ലോ പ്രശ്നം. നമ്മൾ കൂടുതൽ ഭക്തസംഘമായിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴും. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ അങ്ങനത്തെ ഉള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ അനുഭവപ്പെടും. കാരണം നമുക്ക് അത് ചിലപ്പോൾ ഭഗവാനെ കാണാനുള്ള അവസരം കിട്ടും, ചിലപ്പോൾ കിട്ടൂല. നമ്മളെ കൂടെ 90% ആൾക്കാരും എന്താ പറയുക ടൂറിന് പോലെ പോയി കഴിഞ്ഞാല് നമുക്ക് ഭഗവാനെ കാണാൻ കിട്ടില്ല എന്ന് വരും. അപ്പൊ എന്താണ് നമുക്ക് കൂടുതൽ ചെയ്യേണ്ടത്? ഭഗവാനെ കാണാനും ഭക്തിയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ടൂർ പോണ പോലെ പോവാൻ ശ്രമിക്കാതിരിക്കുക. നമുക്ക് ആ ഔട്ട്പുട്ടും കിട്ടൂല, ഭഗവാനെ കാണാനും പറ്റൂല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അത് നമ്മള് ഭക്തന്മാരെ കൂടെ പോയി കഴിഞ്ഞാൽ ആ ഭക്തന് ഭഗവാനെ കാണേണ്ടി വരും. കാരണം ആ ഭക്തനെ കാണാൻ വേണ്ടി ഭഗവാൻ ഇരിക്കുകയാണ്. അതിന്റെ പിറകെ നമുക്കും പോയി ഭഗവാനെ കാണാൻ പറ്റും. അപ്പൊ എന്താണ് ആ ഭക്തിയോടെ മാത്രമേ ഭഗവാനെ കാണാൻ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഭഗവാനെ കാണാൻ നമുക്ക് കഴിയില്ല. അതാത് സമയങ്ങളിൽ ആരതി ഒഴിയണം. അപ്പൊ ഭഗവാന്റെ ചില ചിട്ടകർമ്മങ്ങൾ ഉണ്ടല്ലേ. അപ്പൊ അത് നമുക്കറിയാം. ഓരോ ക്ഷേത്രങ്ങളിലായാലും നമ്മുടെ വീട്ടിലാണെങ്കിലും പൂജ ചെയ്യാറുണ്ടെങ്കിൽ അതിനോരോ സമയങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ആ സമയത്തിനും കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കണം. ഭഗവത് കഥയും ഭഗവാന്റെ ലീലാവിലാസങ്ങളും ശ്രീമദ് ഭാഗവത, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ച് കേൾക്കണം. അതാണ്. വേറെ അടുത്തത് എന്താണ്? നമുക്ക് ശ്രവണം. ആരൊക്കെയൊന്ന് അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാം. പ്രത്യേകിച്ച് ഭഗവാന്റെ കഥകൾ നമുക്കറിയാം ഏറ്റവും കൂടുതലുള്ളത് ഭാഗവതത്തിലാണ്. അപ്പൊ ഭഗവാന്റെ കഥകൾ വായിക്കുക, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ അറിയാം, ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങൾ വായിച്ച് നമ്മൾ കേൾക്കണം. അത് ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട് ഇതൊക്കെ ഇത്രയും കാര്യങ്ങളാണ് നമ്മളാണ് ഭക്തിയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടെന്നുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം. നമ്മൾ കാര്യം വരുമ്പോൾ മാത്രം പ്രതിഷ്ഠാമൂർത്തിയെ സ്മരിച്ചാൽ പോരാ, സദാ സ്മരിക്കേണ്ട അവസ്ഥയിലേക്ക്. നമ്മളൊരു വാക്ക് പറയുമ്പോഴും എന്ത് പറയുമ്പോഴും ഹരേ കൃഷ്ണ നമ്മളെപ്പോഴും നമ്മളൊരു കൾച്ചർ അങ്ങനെയൊക്കെ മാറ്റിയെടുക്കണം.
നമുക്കറിയാം ബാക്കി എല്ലാവർക്കും അവരുടേതായ കൾച്ചർ ഉണ്ട്. അവര് നമുക്ക് പേര് മതവിഭാഗങ്ങൾക്ക് അറിയാം അല്ലെ, നമുക്കില്ല. ജനറൽ ആയിട്ട് അറ്റ്ലീസ്റ്റ് ഇനി ഹരേ കൃഷ്ണെങ്കിലും നമ്മൾ ജപിക്കാൻ പറയാൻ ശ്രമിക്കുക. ആരൊക്കെയാണെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളെ ഗ്രൂപ്പിലുള്ളവരോടെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോ ഹരേ കൃഷ്ണ എന്ന് പറയാം. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രഭു, അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും നമ്മൾ ഉണ്ടാക്കുക. അതോടുകൂടി എന്താണ്, ആ സമയത്ത് നമ്മൾ അറിയാണ്ട് നമ്മൾ ഭഗവാനെ സ്മരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ നമ്മൾ പറയണില്ലേ, ആ മന്ത്രത്തിന് അതിന്റെ പ്രത്യേകതയുണ്ട്. നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ആ മന്ത്രം നമ്മൾ സ്മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ പ്രത്യേകത നമുക്ക് കിട്ടിയിരിക്കും. 24-ാമത്തെ പറഞ്ഞിട്ടില്ല പ്രഭുജിയെ. എന്താ 24 ഭഗവാന്റെ കാരണത്തിന് വേണ്ടിയാണ് അർത്ഥിക്കണം. എന്താ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി അർത്ഥിക്കണം എന്ന് പറയുന്നുണ്ട് ടെക്സ്റ്റിലും ടെക്സ്റ്റിൽ അല്ലേ. ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി അർത്ഥിക്കണം അല്ലെ, അപേക്ഷിക്കണം അല്ലെ. ഓക്കെ, താങ്ക് യു പ്രഭു. അപ്പൊ അതും ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കണം. അതാണ് വേണ്ടത്. നമ്മൾ ഭഗവാന്റെ കാരുണ്യാണ് നമുക്ക് വേണ്ടത്. അല്ലാണ്ട് എനിക്ക് അത് വേണം ഇത് വേണം എന്നല്ല പറയേണ്ടത്. ഭഗവാൻ അത് പറഞ്ഞാലും തരും, അതൊക്കെ അടുത്ത കാര്യം. എന്നിരുന്നാലും നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളെ ഭഗവാന്റെ കാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും കിട്ടി. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം. അതാണ് നമ്മൾ അതിന് പറഞ്ഞത്. നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇനിയെങ്കിലും നമ്മൾ എന്താണ്, നമ്മൾ ഇത്ര 3ാമത്തെ ലെവലിൽ എത്തിയല്ലേ. അറ്റ്ലീസ്റ്റ് നമ്മളെ ഗ്രൂപ്പുകൾ നമുക്ക് അറിയാവുന്ന ഒരു ഭക്തന്മാരെ, ഇപ്പൊ ജനറൽ ആയിട്ട് ഒരു ഭക്തന്മാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഹരേ കൃഷ്ണ എന്നെങ്കിലും നമുക്ക് പറയാം. അപ്പൊ അവരും ഹരേ കൃഷ്ണ എന്ന് തിരിച്ചു പറഞ്ഞിരിക്കും. 99% ആൾക്കാർ അതേപോലെ തന്നെ റിട്ടേൺ തരും. അല്ലാത്തവരെ നമ്മൾ അവിടെ ചെന്ന് കുഴപ്പമില്ല. അത് ജനറൽ ആയിട്ട് പലർക്കും പല കൺസെപ്റ്റ് ആയിരിക്കും. അപ്പൊ ഹരേ കൃഷ്ണ മാത്രമെങ്കിലും നമ്മൾ ആ സമയത്ത് നമ്മൾ ഉച്ചരിക്കുകയാണ്. അതൊരു അനുസ്മരണമാണ്, നമ്മൾ സ്മരിക്കുകയാണ് ആ സമയത്ത്. അത് ആരെ കഥയാണ് അങ്ങനെ ഭഗവാൻ കൃഷ്ണന്റെ സ്മരിച്ചോടുകൂടി വ്യക്തത വന്നത്? പട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ, അജാമലുണ്ടാകാതെ അല്ലെ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ആ സ്മരണയോടുകൂടി ഒരു വാക്കിന് തന്നെ അത്രയും പാപബലങ്ങളെ കരിയിച്ചു കളയാനുള്ള ശക്തി ഉണ്ട്. അതിന് അറ്റ്ലീസ്റ്റ് നമ്മൾ അങ്ങനെയെങ്കിലും, അത് നമുക്ക് ഒരു നഷ്ടമില്ലാത്ത കാര്യമാണ്. നമ്മള് നമസ്തേ, ഹലോ, ഹൗ ആർ യു ഒക്കെ പറയുന്നതിന് മുന്നേ പറയണതിലൊക്കെ എത്ര എളുപ്പമാണ് സിമ്പിളായിട്ട് ഹരേ കൃഷ്ണ പറയുന്നത്. അപ്പൊ അത് നമ്മൾ ശീലിക്കാൻ ശ്രമിക്കുക. പിന്നെ മൂർത്തിയെ ധ്യാനിക്കണം. നമ്മൾ മെഡിറ്റേഷൻ, അത് നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനെ നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കണം. ഏതെങ്കിലും സന്നദ്ധ സേവനം നടത്തണം, ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം നമ്മൾ. അപ്പൊ അതും നമ്മൾ പറഞ്ഞില്ലേ, ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ധനം കൊണ്ടോ ഏത് രീതിയിലാണോ ഭഗവാനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അത് നമുക്ക് 12ാം അധ്യായത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഭഗവാനെ സുഹൃത്തായി കണക്കാക്കണം. എന്തും നമുക്ക് പറയാൻ പറ്റും. നമുക്ക് എന്ത് ദുഃഖം ഉണ്ടെങ്കിലും സുഖം ഉണ്ടെങ്കിലും ഭഗവാനോട് ആ പൂജാറൂമിൽ ചെന്നിരുന്നിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോഴെന്താണ്, ഭഗവാൻ അപ്പോഴും ചിരിച്ചിരിക്കുള്ളൂ അല്ലെ. ആ ചിരിച്ചിരിക്കുന്ന മുഖം കാണുമ്പോൾ നമുക്കുള്ളൊരു ആ സന്തോഷം, അതിലേക്കാണ് നമ്മളെ യാത്ര. ഭഗവാനെ സുഹൃത്തെ കണക്കാക്കണം. സർവവും ഭഗവാന് സമർപ്പിക്കണം. പിന്നെ പ്രിയങ്കരമായ വസ്തുക്കൾ ഭഗവാന് അർപ്പിക്കണം. നമുക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും അത് ഭഗവാന് സമർപ്പിച്ചിട്ടേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷർട്ട് നമുക്ക് കിട്ടി, നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് ഭഗവാനെ സമർപ്പിക്കാം. ഒരു തുളസി വെച്ച് ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുക. ആ ഒരു ശീലം നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കുക. എല്ലാതും സമർപ്പണ ഭാവത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാം. പ്രിയങ്കരമായ വസ്തുക്കൾ. കൃഷ്ണന് വേണ്ടി എന്ത് സഹിക്കാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറായിരിക്കണം. ഭഗവാന് വേണ്ടി എന്തും സഹിക്കാന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. പിന്നെ എല്ലാ അവസ്ഥയിലും സമർപ്പിതാത്മാക്കളായിരിക്കണം. അയ്യോ ഭഗവാൻ ഇങ്ങനെ ചെയ്തില്ല, അന്നാ ഞാൻ പോണില്ല, ഞാൻ അന്ന് ചെയ്യില്ല, ഞാൻ ഇത്രയും ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ ഇങ്ങനെയൊക്കെയല്ല എനിക്ക് ചെയ്തത്, അത് ശരിയാവില്ല. അങ്ങനെ അതായത് ഒരു ബിസിനസ് ലെവല് അത് നമ്മൾ പാടില്ല. എല്ലാ അവസ്ഥയിലും സമർപ്പിതാവസ്ഥ ആയിരിക്കണം. നല്ലത് വരും, ചീത്ത വരും, ദുഃഖം വരും, സുഖം വരും, സന്തോഷം വരും, അതൊക്കെ വന്നുകൊണ്ടിരിക്കും. അതൊന്നും ഭഗവാന്റെ ഭക്തിയായിട്ട് ബന്ധമില്ല. അത് വേറെ ഇത് വേറെ. അതായിരിക്കണം നമ്മളെ മൈൻഡ്. അത് ഈ ഇതിന് കണക്ട് ചെയ്യരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മളെ ജീവിത പ്രശ്നങ്ങളെ നമ്മൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്യരുത്. ഭഗവാൻ വേറെ, ജീവിത പ്രശ്നങ്ങൾ വേറെ. ജീവിത പ്രശ്നങ്ങൾ തന്നെ ശരീരത്തിന്റെ ആണ്. ഭഗവാൻ എന്ന് പറഞ്ഞത് നമ്മളെ ആത്മാവിന്റെ ആണ്. ഇത് രണ്ടും രണ്ടായിട്ട് തിരിക്കുക. അതാണ് നമ്മളെ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം. അപ്പൊ തന്നെ നമ്മൾ 90% സംശയം മാറിക്കിട്ടും. ഹരേ കൃഷ്ണ. പിന്നെ തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കണം. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസി ചെടി. അപ്പൊ തുളസി ചെടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിരിക്കണം. ശ്രീമദ് ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം. നമ്മൾ ഭാഗവതം നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമിയിൽ പാർക്കണം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഒരു ദിവസം പോയിട്ട് ഓടിച്ചൊന്നും തിരിച്ചു പോരല്ല നമ്മൾ ചെയ്യേണ്ടത്. ഒരു സെക്കൻഡ് 2 സെക്കൻഡ് നാളത്തെ ട്രെയിനിലേക്ക് മിസ്സാവും, അത് കാരണം അങ്ങനെ നമ്മൾ ചെയ്യരുത്.
കാരണം നമ്മൾ ആ ലോകത്ത് നമ്മൾ നിലനിൽക്കണം കുറച്ച് നാളെങ്കിലും, ഒരു അറ്റ്ലീസ്റ്റ് 1-2 ദിവസമെങ്കിലും നമ്മൾ ക്ഷേത്രത്തിന് വേണ്ടി നമ്മൾ സമയം സ്പെൻഡ് ചെയ്തിരിക്കണം. കാരണം അവിടെ ആ സ്ഥലത്ത് അതിന്റെ പ്രത്യേകതയുണ്ട്. അത് നമ്മളിലുള്ളിൽ ആത്മീയമായിട്ടുള്ള ചേതന ഉയർത്തിയിരിക്കും. അതാണ് നമ്മൾ പറയുന്ന ക്ഷേത്ര ദർശനം നടത്തണം, ക്ഷേത്രങ്ങളിൽ പാർക്കണം എന്നാ പറയുന്നത്. വൈഷ്ണവർക്ക് ഭക്തന്മാർക്ക് ആവശ്യമുള്ള സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഭക്തന്മാർക്ക്, പ്രത്യേകിച്ച് ആചാര്യന്മാർക്ക്, അവർക്ക് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾക്ക് ഭക്തന്മാർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴും നമ്മൾ തമ്മിലുള്ള ഒരു സഹവർത്തം അല്ലേ, അപ്പോഴും നമ്മൾ ഒരു ഫാമിലി ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. അത് തന്നെയാണ് ശരിക്കും ഗോലോക വൃന്ദാവനത്തിൽ നടക്കുന്നത്. ഒന്നുമില്ലാതെ എല്ലാവരെയും എന്താണ് സേവിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ സേവനം. അതാണ് ശരിക്കും എന്താണ് ഭഗവാന്റെ ലോകത്ത് നടക്കുന്നത്. അത് നമ്മൾ ഇപ്പോഴേ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യാം. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം ഭക്തി സേവനം ക്രമീകരിക്കാൻ. അപ്പൊ പലർക്കും പല കഴിവുകളും തന്നിട്ടുണ്ട് ഭഗവാൻ. ഈ കഴിവ് നമ്മൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. ചിലർക്ക് ധനം കിട്ടിയിട്ടുണ്ടാവും, ആ ധനം ഉപയോഗിക്കുക. ചിലർക്ക് ബുദ്ധി കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ. ചിലർക്ക് വാക്ചാരിത്യം കിട്ടിയിട്ടുണ്ടാവും, ചിലർ നല്ല സ്കോളേഴ്സ് ആയിരിക്കും, നല്ല വിദ്യാഭ്യാസം ഉള്ളവരായിരിക്കും. അങ്ങനെ പല രീതിയിലുണ്ടാവും. അത് നമ്മൾ എന്താ, അത് ഭഗവാന് വേണ്ടി ഉപയോഗിക്കും. കുറച്ചെങ്കിലും നമുക്ക് ഇത്ര തന്നതല്ല ഭഗവാൻ, കുറച്ചെങ്കിലും ഭഗവാൻ നമുക്ക് തിരിച്ചു കൊടുത്തൂടെ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതാണ് ഓരോരുത്തരും കഴിവിനെന്ന് പറയുന്നത്. പറഞ്ഞില്ലേ, ചിലർക്ക് നല്ല രീതിയിൽ പ്രാസംഗികനായിട്ടുള്ള കഴിവുണ്ടാവും, നന്നായിട്ട് സംസാരിക്കും. ചിലർക്ക് നല്ല സ്കോളേഴ്സ് ആയിരിക്കും, നല്ല എഡ്യൂക്കേറ്റഡും അങ്ങനത്തെ രീതിയിലുള്ള കഴിവുള്ള വ്യക്തികളുണ്ടാവും അല്ലെ. ചിലരും നല്ല സാമ്പത്തികമുള്ളവരുണ്ടായിരിക്കും. അപ്പൊ നമ്മളെ കൊണ്ടാവുന്നത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ചാണ് ഭക്തി സേവനം ക്രമീകരിക്കണം. കാർത്തിക മാസത്തിൽ വിശേഷ സേവനങ്ങൾ നടത്തണം. കാർത്തിക മാസത്തിന്റെ പ്രത്യേകത അറിയാം. ആ മാസം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും അതിന്റെ 10,000 എത്ര ഇതുണ്ട്, അത്ര ഇരട്ടിയാണ് നമുക്ക് അതിന്റെ ഫലം ലഭിക്കുക. അത് എന്ത് മൈനസ് ചെയ്താലും കിട്ടും, പ്ലസ് ചെയ്താലും കിട്ടും. അപ്പൊ ആത്മീയ കാര്യത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാസമാണ് കാർത്തിക മാസം എന്ന് പറയുന്നത്. അതായത് ഏകദേശം ഒക്ടോബർ തൊട്ട് നവംബർ മാസം. ആ സമയത്ത് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത്. അതിന് ദാമോദര മാസം എന്ന് പറയുന്നത്. ദാമോദര ഭഗവാനെ നമ്മൾ പൂജിക്കണം. അന്ന് നമ്മൾ ആ മാസം മുഴുവനും നിർബന്ധമായിട്ട് എന്താണ് ഭഗവാനെ നെയ്യ് വിളക്കൊണ്ട് ഒഴിയണം എന്നാ പറയുന്നത്. കാരണം അത്ര ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ അന്ന് നെയ്വിളക്ക് കൊണ്ട് ഉപയോഗിച്ച് ഒഴിയണം എന്ന് പറയുമ്പോൾ എന്താണ്, ആ ഭക്തിയുടെ ലെവലിൽ നമ്മളെ വളരെയധികം കൂടും എന്നാ പറയുന്നത്. പിന്നെ ജന്മാഷ്ടമി നാളിൽ വിശേഷ പൂജകളും വ്രതങ്ങളും അനുഷ്ഠിക്കണം. വ്രതങ്ങൾ എന്ന് പറഞ്ഞത് ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട് നമ്മൾ മാറ്റിക്കണം. ഏകാദശി വ്രതമാണെങ്കിലും ജന്മാഷ്ടമി ആണെങ്കിലും ഇതൊക്കെ നമ്മളെ ഒരു പാർട്ടാണ്. അത് ഭക്തിയായിട്ട് ബന്ധമല്ല, നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ ചെയ്യുന്നത്. അതായി മനസ്സിലായി. അത് നമ്മൾ സ്ഥിരം റൊട്ടീൻ ഒരു പാർട്ടായി മാറ്റണം നമ്മൾ. അതിൻ്റെ ഒക്കെ ഗുണമുണ്ട്, അതല്ല പറഞ്ഞത്. അത് ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്തേ പറ്റൂ. അല്ലാണ്ട് ഞാൻ ഇതൊക്കെ ചെയ്തില്ലേ അപ്പൊ എനിക്ക് ഭക്തി വരണം, അങ്ങനെയല്ല. ഇത് ഫസ്റ്റ് യോഗ്യതയാണ് ഇതൊക്കെ നമ്മളെ ബേസിക് ആയിട്ട്. ജന്മാഷ്ടമി നാളെ വിശേഷ പൂജകളും വ്രതങ്ങളും നടത്തണം. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നപ്പോഴാണ് ഏകദേശം എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ജനറലായിട്ട് പറയാനും നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യണം. അപ്പൊ അതും അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ശരീരം ആവശ്യങ്ങളൊക്കെ നമ്മൾ അതും നോക്കണം. അപ്പൊ ജനറലായിട്ട് പറയുമ്പോൾ അത് പറഞ്ഞാണ് ഞാൻ. തികഞ്ഞ ശ്രദ്ധയോടെ ഭക്തിയോടെ കൂടി വേണം എല്ലാ സേവനങ്ങളും നടത്താൻ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഫലം പ്രതീക്ഷിക്കാതിരിക്കണം നമ്മളല്ലേ. ഒന്നും പ്രതീക്ഷിക്കാതെ ആയിരിക്കണം ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻ്റ്. അതിന് ഭക്തിയോടെ വേണം നമ്മൾ. ഓം തത് സത്ത് എന്ന് പറയുന്ന ആ വേർഡ് എപ്പോഴും പറയുന്നത് അതാണ്. ഓം തത് സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മള് ഭഗവാൻ, അതായത് ഓം ആ ചിഹ്നം, തത് ആയ വഴി, ആ സത്യം, അതാണ്. അതേതാണ്, അത് ഭഗവാനാണ്. ആ പരമസത്യം ഭഗവാൻ. അത് എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിനു വേണ്ടിയാണ് എല്ലാതും നമ്മൾ സമർപ്പിക്കും. അതാണ് ശരിക്കും അതീന്ദ്രിയ അവസ്ഥ. അതാണ്, അതിനു വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അത് എപ്പോഴും നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം. ഭക്തന്മാരുടെ മുന്നിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. അന്യരുടെ മുന്നിൽ വായിക്കരുത്. ഭക്തന്മാരുടെ മുന്നിൽ ഭാഗവതം വായിക്കുക. അന്യരുടെ മുന്നിൽ നിന്ന് നിരീശ്വരവാദികളുടെ മുന്നിലൊക്കെ നമ്മൾ ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പ്രശ്നമായിട്ട് വരും. അതാണ് അത് പറയുന്നത്. അപ്പൊ അന്യരുടെ മുന്നിൽ വായിക്കരുത് എന്ന് പറയുന്നതിന്റെ കാര്യം, നമ്മ പറയണതല്ല അവരെടുക്കാം. ഭഗവാന് 16,108 ഭാര്യമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ചിന്തിക്കുന്നതൊക്കെ എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ ആ അവസ്ഥയിലേക്കൊന്നും നമ്മൾ എത്തിക്കേണ്ട. കാരണം അത് ഭഗവാൻ തന്നെ പറഞ്ഞ ആസുര കുലത്തിലേക്കായിരിക്കും അടുത്ത ജന്മം. ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് ഇപ്പൊ ഈ ജന്മം എങ്ങനെയാ കിട്ടിയെന്ന് അവർക്കറിയില്ല.
അടുത്ത ജന്മം എങ്ങനെ കിട്ടിയെന്ന് അതും അവർക്ക് അറിയാൻ പറ്റില്ല. അതൊക്കെ ഭഗവതിയിൽ ക്ലിയർ ആയിട്ട് ഓരോ ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റും. ഇപ്പൊ നാരദ മഹർഷിക്ക് വാൽമീകിനാക്കാൻ പറ്റും. കാരണം അത്രയും ആചാര്യ ലെവലിലേക്ക് ഉയർന്നവർക്ക് എത്ര എന്താ പറയാ അത്ര മാലിന്യമുള്ള ആത്മാക്കളെയും ഉയർത്താനുള്ള കഴിവുണ്ട്. സാധാരണ ആയിട്ടുള്ള നമ്മളെ പോലെ തന്നെ നമ്മൾ തന്നെ പതിതാത്മാക്കളാണ് അല്ലെ. അപ്പൊ നമുക്കെങ്ങനെ മറ്റുള്ള ഉയർത്താൻ കഴിയാം? പക്ഷെ ഭഗവാനെ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ട് പറയാൻ പറ്റുന്നത് പറഞ്ഞു കൊടുക്കണം. അതാണ് പറഞ്ഞത്. അതിൽ വായിക്കുമ്പോൾ അപ്പൊ എന്താണ്, ഭക്തന്മാരെ മുന്നിൽ വെച്ച് വായിക്കുമ്പോൾ നമുക്കും ആനന്ദം കിട്ടും, കേൾക്കുന്ന അവർക്കും ആനന്ദം കിട്ടും. പക്ഷെ എന്താണ്, മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ ടൈം പാസിനുള്ള വസ്തുവല്ല ഭാഗവതം. അതാണ് ചുരുക്കി പറയുന്നത്. വെറുതെ ഹോബിയും അല്ലെങ്കിൽ റീഡിങ് ഹാബിറ്റിനുള്ളതല്ല ഭാഗവതം. വെറുതെ നോളജ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. വെറുതെ ഭാഗവതം വാങ്ങിച്ച് നോളജ് ഉണ്ടാക്കിയിട്ട് നമുക്ക് എവിടെ നിന്നൊന്നും കിട്ടാനില്ല. അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. ഭക്തി മാർഗത്തിൽ തന്നെക്കാൾ പുരോഗമിച്ചിട്ടുള്ളവരുമായി സംസർഗം ഉണ്ടായിരിക്കണം. ഭക്തി നമ്മൾ അത് തന്നെയാണ് അല്ലെ, നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പൊ എന്താ, തീർച്ചയായിട്ടും നമ്മളേലും ഉയർന്ന ലെവലിലുള്ള ഭക്തന്മാരോട് ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളാണ് ഭക്തിയുടെ മാർഗങ്ങൾ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുക, നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കും. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടണം. എപ്പോഴും നമ്മൾ ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടാൻ ശ്രമിച്ചു കൊണ്ടിരിക്കണം. ഒരു 3-5 കൊണ്ട് നിർത്താം നമുക്ക്. മധുര പ്രാന്തങ്ങളിൽ കഴിഞ്ഞു. അത് മധുര അവർക്കുള്ള സ്ഥലത്ത് നമ്മൾ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ്. ഇങ്ങനെ നിയമാക തത്വങ്ങളിൽ 64 നേരെ പറഞ്ഞതുപോലെ ആദ്യത്തെ 10 പരമപ്രധാനം. ആദ്യം പറഞ്ഞ 10 പരമപ്രധാനം, പിന്നെ അത് കഴിഞ്ഞ് പിന്നത്തെ 10, പിന്നെ ഇപ്പൊ പറഞ്ഞ 44. അങ്ങനെ 64. 5 ഈ 64-ൽ 5 മൂർത്തിയാരാധന, ഭാഗവത് ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരവാസം എന്നിവയിൽ സർവ പ്രാധാന്യം വഹിക്കുന്നു. ഈ 64 വെച്ചിട്ട് 10 ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു, പിന്നെ 10 ജനറൽ ആയിട്ടുള്ളത് പറഞ്ഞു, പിന്നെ അറിയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ തന്നെ നമ്മൾ വീണ്ടും പറയുമ്പോൾ ഈ എത്രയാണ്, ഇതിൽ 5 ഇതിൽ പറഞ്ഞ 40, ഇതിൽ ഒട്ടാറ് 64. ഈ 64 5 ഈ 5 വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു. അതിലൊന്നാണ് ഭഗവാനെ ആരാധിക്കുക എന്നുള്ളത്. അതിനൊരു സംശയമില്ല, ഭഗവാനെ ആരാധിച്ചിരിക്കണം നമ്മൾ. 2 ഭാഗവത ശ്രവണം, ശാസ്ത്രങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക, പഠിക്കുക, കേൾക്കുക വേണം. ഭക്തജന സംസർഗം, ഭക്തജനം സാധുസംഘം, ഭക്തന്മാരായിട്ട് കൂടുകൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. സംശയങ്ങൾ ചോദിക്കുക, സംശയങ്ങൾ പറയാ, അതിൽ ആനന്ദം കട്ടാൻ ശ്രമിക്കുക. സങ്കീർത്തനം, ഭഗവാനെ സങ്കീർത്തനം, നാമജപം, കീർത്തിക്കുക, ഭഗവാനെ സ്തുതിക്കുക, ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പിന്നെ ഇതേപോലെ തന്നെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ക്ഷേത്രാരാധന ചെയ്യണം. പ്രത്യേകിച്ച് വലിയ വലിയ ക്ഷേത്രങ്ങൾ, വലിയ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ സന്ദർശിച്ചിരിക്കണം. അവിടെ താമസിക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ താമസിച്ചിട്ട് നമ്മൾ അവിടെ ആരാധനയും കാര്യങ്ങൾ ചെയ്യണം എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും കഴിഞ്ഞില്ല, നമുക്ക് ഇത്രയും പറഞ്ഞില്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. കൃഷ്ണ. അപ്പൊ ഇതില് ഭക്തിയിലേക്ക് നമ്മൾ എങ്ങനെ, പരിശുദ്ധ ഭക്തിയിലേക്കുള്ള എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് നമ്മൾ എങ്ങനെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇതിൽ പറഞ്ഞു തരുന്നത് ഈ അധ്യായത്തിൽ. അപ്പൊ നമുക്ക് നിർത്താം, വേറെ ഒന്നില്ലെങ്കിൽ. ജന്മാഷ്ടമിയാണ് ഭഗവാന്റെ നമ്മുടെ ഇവിടുത്തെ. ശരി ശരി മാതാജി. ഹരേ കൃഷ്ണ. നാളല്ലേ? പ്രഭുജി, ജന്മാഷ്ടമിയാണോ നമ്മള് അഷ്ടമിരോഹിണിയാണോ നമ്മൾ എടുക്കേണ്ടത്? അതെ, നമ്മള് ഇസ്കോണിൽ വരുമ്പോ ജന്മാഷ്ടമി നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നാണ് വരുന്നത്. നോർത്ത് ഇന്ത്യൻ സൈഡ്. അപ്പൊ അതിന്റെ ഇതിന് പറഞ്ഞത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളിൽ അതില് രണ്ടെടുക്കാം, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ഭഗവാന്റെ കാര്യല്ലേ, മനസ്സിലായില്ല? നമ്മൾ അതെടുത്ത് അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനത്തെ ചിന്തയെ നമുക്ക് പാടില്ല. നമുക്ക് രണ്ടെടുക്കാൻ അത്രയും നല്ലതല്ലോ ഭഗവാന്റെ കാര്യങ്ങൾ. അപ്പൊ 2 ദിവസം കിട്ടിയ പോലെ മാത്രം ചിന്തിക്കാം ഭഗവാനെ. ഹരേ കൃഷ്ണ. പ്രഭുജി, നമ്മുടെ നാട്ടില് എല്ലാ വർഷവും ഈ സമയത്താണ് അഷ്ടമി രോഹിണി. അതെ. അപ്പൊ നമ്മള് ശോഭായാത്രയും ഭയങ്കര പരിപാടിയാ നാളെ വൈകിട്ട്. അതെ അതെ അതെ. മറ്റന്നാളല്ലേ? അതില് നമ്മൾ മാക്സിമം നമ്മൾ പങ്കെടുക്കണം. കാരണം ഭഗവാന് നമ്മൾ ഇപ്പൊ തന്നെ പഠിച്ചതല്ലേ, എന്തൊക്കെ ചാൻസ് കിട്ടണം അത് മുഴുവനും നമ്മൾ ഉപയോഗിക്കണം.
അത് ഭഗവാന്റെ ജനനം അത് ദിവ്യാണ്. അത് എപ്പോഴാ വരുന്നത്, എന്ത് വരുന്നത് നമുക്കറിയില്ല. ഭഗവാൻ യുഗങ്ങൾ തന്നെ മാറ്റി വെക്കാൻ പറ്റും. അപ്പൊ ഭഗവാന് നോർത്ത് ഇന്ത്യയിൽ ഈ സമയത്തും വരാൻ പറ്റും, സൗത്ത് ഇന്ത്യയിൽ ഈ സമയത്തും വരാൻ പറ്റും. നമ്മൾ അതില് ചിന്തിച്ച് തല പുകയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് ചിന്തിക്കുക. അത്രയും നമുക്ക് ആയ ദിവസം കൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ അറിയാനും കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സമയം കിട്ടുന്ന മാത്രം ചിന്തിച്ചാൽ മതി. ഹരേ കൃഷ്ണ. നമ്മൾ അതിന്റെ രോഹിണിയിൽ നമുക്ക് ഈ സങ്കീർത്തനം അല്ലാതെ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ, ഈ ശോഭയാത്രയെ പങ്കെടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും കോലടി മത്സരം, ഉറിയടി